Yes, miss. Good morning, everyone. Welcome to the second session of the Impact Lecture Series funded by the Ministry of Education's Innovation Cell under the Government of India. With the blessings from Lord Almighty, we begin this session. I invite Dr. Sona Estate, IEDC Nodal Officer and IIC Convener, for the welcome speech. Okay, miss. Sona, miss, can you hear me? Sorry, I'm having some net issues. Just give me 5 minutes, just 5 seconds. Let me open it. There's some problems. Sure, miss. Can you hear me? Yes, miss. Okay. To one and all present here, respected principal, Dr. Shaju Varghese, the resource person of the day, Dr. Sudhir Babu, faculty members and students, both from within and outside our college. We are pleased to welcome you all to the second session of the Impact Lecture Series funded by the Ministry of Education's Innovation Cell, MIC. MIC was established with the purpose to systematically foster the culture of innovation in all higher education institutions. Innovation in educational institutions encourages teachers and students to explore research and use all the tools to uncover something new. The Institute Innovation Council and IEDC of St. Peter's College has been actively taking various steps to promote innovation and entrepreneurship endeavors among students. As a part of these activities, we are fortunate to receive funding to organize Impact Lecture Series comprising of 2 sessions. The first session was successfully organized on September 28th, and today we are conducting the session 2. Let me now move on to my task. I wholeheartedly extend a warm welcome to our principal who guides and supports us in all our activities. Welcome to the session, sir. Today, we are indeed fortunate to have Dr. Sudhir Babu, MD, Dave Waller, Mentor, KSUM and KDIS as a resource person for the first lecture on design thinking, new product development. He will be delivering the talk on design thinking, new product development. I think sir doesn't need any further introduction, as most of you would have attended his talk he had delivered earlier on funding aspects of entrepreneurship. On behalf of the entire college, I welcome you, sir, to this session. In the second lecture, scheduled at 3 p.m., we have Sri Pradeep M., HOD,
Mechanical Engineering, Government Polytechnic College, Perinthalmanna, mentor Pedis, who will talk on the topic Innovate to Incubate. We welcome you, sir, also to this section. Let me extend a warm welcome to Dr. Renu Susan Samuel, President IIC, and Dr. Binsey Baby, NISP Coordinator. On behalf of the entire college, let me also welcome all the participants from outside our college who joined us today to be part of this session. The IIC-IEDC team, comprising of both faculty and students, were the key players detrimental in the successful conduct of this lecture series. I am indeed delighted to welcome you all to this program. I also welcome Ganga, who is comparing this session. Let me conclude by once again thanking the Ministry of Education's Innovation Cell for selecting our college and supporting us for conducting the Impact Lecture Series. Thank you. Thank you, ma'am. Let me invite our principal, Dr. Shaju Varghese, for the presidential address. Yes, good morning to you all. Our guest, Dr. Sudhir sir. സുധീർ സാർ ഇത് രണ്ടാമത്തെ തവണയാണ് നിങ്ങൾക്കും ഒരു വ്യവസായം ആരംഭിക്കാമെന്ന് പറയുന്ന വളരെ പ്രശസ്തമായ ഒരു ബുക്ക് ഇതിന്റെ ഓതർ കൂടിയാണ് സുധീർ സാർ എന്ന് നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞതാണ്. സാറാണെന്ന് നമ്മളോട് സംസാരിക്കുന്നത്. ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്നത് ഞങ്ങൾ നമ്മുടെ കോളേജിലെ ഏറ്റവും മിടുക്കരായ ടീച്ചേഴ്സിന്റെയും ഏറ്റവും മിടുക്കരായ വിദ്യാർത്ഥികളുടെയും ഗ്രൂപ്പാണ്. ഡോക്ടർ രേണു സൂസൻ, ഡോക്ടർ സോന, ഡോക്ടർ ബിൻസി ബേബി, അങ്ങനെ ഒരുപറ്റം അധ്യാപകരും ഒരുപറ്റം വിദ്യാർത്ഥികളും ഈ സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ, ചിന്തയിലൂടെ പ്രവൃത്തിയിലൂടെ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ തയ്യാറായിട്ടുള്ള ഒരുപറ്റം വളരെ എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള കുട്ടികളും അധ്യാപകരും ചേരുന്ന ഒരു ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പിനെ ആണ് അഭിസംബോധന ചെയ്യുന്നത് സുധീർ സാറ്. ഇത് നമ്മളുടെ ഇന്നോവേഷൻ പുതിയ കാഴ്ചപ്പാടുകളിലേക്ക്, പുതിയ ചിന്തകളിലേക്ക്, പുതിയ സ്വപ്നങ്ങളിലേക്ക് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും നയിക്കുന്നതാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഇമ്പാക്ട് സീരീസിന്, എല്ലാവിധമായ ടോക്ക് സീരീസിന് എല്ലാവിധമായ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you, sir. It is my great pleasure and privilege to introduce today's guest speaker for the morning session. We have with us Dr. Sudhir Babu, founder and managing director of Devala Management Consultants Private Limited, Kochi, mentor of Kerala Startup Mission and Kerala Development Innovation Strategic Council, Government of Kerala, master trainer for Prime Minister's Yuva Project. He is also an author of 5 books published by DC Books and NBS. Today, he will be talking to us about design thinking, new product development. Over to you, sir. എല്ലാവർക്കും നമസ്കാരം. ഞാൻ പറയുന്നത് കേൾക്കാമല്ലോ അല്ലേ? Am I audible? Yes, sir. Okay, thank you. നമ്മൾ രണ്ടാമത്തെ തവണയാണ് കണ്ടുമുട്ടുന്നത്. കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു പങ്കെടുത്ത എല്ലാവരും ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇത്തവണ നമ്മൾ പുതിയൊരു സബ്ജക്റ്റുമായിട്ടാണ് കണ്ടുമുട്ടുന്നത്, ഡിസൈൻ തിങ്കിങ്, ന്യൂ പ്രോഡക്റ്റ് ഡെവലപ്മെൻറ്റ് എന്നുള്ള സബ്ജക്റ്റ്. തീർച്ചയായും ഇത് വളരെ രസകരമായൊരു വിഷയം തന്നെയാണ്. ഒരു എൻട്രപ്രണർഷിപ്പ് സീരീസിൻ്റെ ഭാഗം എന്നുള്ള നിലയിൽ നമ്മൾ തിങ്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു സംരംഭകൻ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ നാളെ ഒരു സംരംഭം ആരംഭിക്കാനായിട്ട് താല്പര്യമുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, നമ്മളുടെ ചിന്തകൾക്ക് ഷാജു സാറ് പറഞ്ഞതുപോലെ വളരെയധികം വ്യത്യാസം വരേണ്ടതുണ്ട്. കാരണം ഒരു ഒരു വ്യക്തിയെ അയാളുടെ ഒരു പൂർണ്ണമായ രൂപത്തിലേക്ക് കൊണ്ടുവരുന്നതും അയാളുടെ ജീവിതത്തിൽ വിജയം കൊണ്ടുവരുന്നതെല്ലാം അയാളുടെ ചിന്തകൾ എങ്ങനെയാണ് എന്നുള്ളത് അനുസരിച്ചിരിക്കും അല്ലേ. ബുദ്ധൻ പറഞ്ഞതുപോലെ ഒരു വ്യക്തിയെ രൂപപ്പെടുത്തുന്നത് അയാളുടെ ചിന്തകളാണ് എന്നതുപോലെ, നാം എന്താണ് ചിന്തിക്കുന്നത് അതായാണ് നമ്മൾ തീരുക എന്നുള്ളതാണ് നമ്മുടെ ഗുരുക്കന്മാർ നമ്മളോട് പറഞ്ഞ് തന്നിരിക്കുന്നത്. അപ്പോൾ ഏത് രീതിയിലാണ്, ഇപ്പോൾ ഒരു സംരംഭകനാവട്ടെ, അതല്ല നമ്മൾ വേറെ ഏത് പ്രൊഫഷനിലേക്ക് നമ്മൾ തിരികുകയാണ്,
ആണെങ്കിൽ നമ്മളൊരു എംപ്ലോയി ആവാം, ഒരു ടീച്ചറാവാം, മറ്റ് സമൂഹത്തിൻ്റെ മറ്റേത് തുറകളിലും നമ്മൾ വ്യത്യസ്തമായ ജോലികൾ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയായാൽ പോലും നമ്മുടെ ചിന്തകളാണ് നമ്മളെ അവിടെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ നാം ചിന്തിക്കുന്നത് ശരിയായ രൂപത്തിലാണെങ്കിൽ, ശരിയായ ദിശയിലേക്കാണെങ്കിൽ ജീവിതവും ശരിയായ ദിശയിലേക്ക് മുന്നോട്ട് പോകും എന്നുള്ളതാണ്. പക്ഷെ ഒരു സംരംഭകനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം ഒരു സംരംഭകൻ സമൂഹത്തിലേക്ക് ഒരു സംരംഭം കൊണ്ടുവരുമ്പോൾ ആ സംരംഭം നിലനിൽക്കുന്നത് ഒരു ചെറിയ കാലയളവിലേക്കല്ല. നമുക്കറിയാം, ഇപ്പോൾ ടാറ്റ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമെടുത്താൽ വളരെ ചെറിയൊരു കാലയളവ് കൊണ്ട് ഡെവലപ്പ് ചെയ്ത് വന്നതോ നിലനിൽക്കുന്നതോ ആയിട്ടുള്ള ഒരു പ്രസ്ഥാനമല്ല അത്. ചിലപ്പോൾ വളരെയധികം നൂറ്റാണ്ടുകൾ നിലനിൽക്കുന്ന അടിത്തറ സംരംഭങ്ങൾ കിട്ടു നൽകാനായിട്ട് നമുക്ക് സാധിക്കും. ഒരുപാട് ജനറേഷൻസിന്, സമൂഹത്തിലെ ഒരുപാട് വ്യക്തികൾക്ക് ഗുണം ചെയ്യാനായിട്ട് ഈ സംരംഭങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മളെപ്പോഴും സംരംഭങ്ങളെ നമ്മുടെ സാമ്പത്തിക ശക്തിയുടെ അടിത്തറയായിട്ട് നമ്മൾ കാണുന്നത്, നമ്മുടെ രാജ്യത്തിൻ്റെ അടിത്തറയായിട്ട് സംരംഭങ്ങളെ കാണുന്നത് അതുകൊണ്ടിട്ടാണ്. വളരെയധികം വർഷങ്ങൾ, ജനറേഷൻസ് നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്, ശക്തിപ്പെടുത്താനായിട്ട് സംരംഭങ്ങൾക്ക് സാധിക്കും. പക്ഷേ ഈ ഓരോ സംരംഭങ്ങൾക്കും അടിത്തറ പാവുന്നത് പക്ഷേ നമ്മളെങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. സംരംഭകൻ എങ്ങനെ ചിന്തിക്കുന്നു, അല്ലെങ്കിൽ സംരംഭകനാകാൻ പോകുന്ന ഒരു വ്യക്തി എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളത് കൊണ്ടിട്ടാണ്. നമുക്ക് ഡിസൈൻ തിങ്കിങ്ങിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ഒന്നുമല്ല. നമ്മളത് ശരിക്കും പറഞ്ഞാൽ ഒരു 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 ചിലപ്പോൾ ഒരു പഠന മുറിയിൽ നിന്ന് പഠിക്കുമ്പോൾ നമ്മൾ കുറേയൊക്കെ വിരസമായിട്ട് നമ്മൾക്ക് തോന്നാം. എങ്കിലും വളരെ ഡെപ്തുള്ള ഒരു സബ്ജക്റ്റ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ, നമ്മളെ വളരെ കുറഞ്ഞ ഒന്നോന്നര മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് അതിൻ്റെ എന്താ പറയുക, ആവശ്യമായ കാര്യങ്ങൾ വളരെ വ്യക്തമായ രീതിയിൽ മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിക്കാനായിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. ഞാനൊന്ന് പ്രസന്റേഷൻ ഒന്ന് ആദ്യമൊന്ന് ഷെയർ ചെയ്യാം. Can you see my presentation? Yes, sir. Okay, fine. When you come to business, നമ്മൾ നമ്മുടെ സംരംഭം ബിസിനസ്സിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ നമുക്കറിയാം, ഒരു ഒരു ബിസിനസ് കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു വളരെ ക്ലിയറായിട്ട് നമ്മൾ സംസാരിച്ച ഒരു കാര്യമാണ്, ഒരു ഒരു ബിസിനസ് എന്ന് പറയുന്നത് ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരമാണ്, ഒരു സൊല്യൂഷനാണ്. ഒരു ഒരു പ്രശ്നത്തെ നമ്മൾ പരിഹരിക്കാനായിട്ടാണ് ബിസിനസ്സിനെ നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുള്ളത് കഴിഞ്ഞ തവണ നമ്മൾ വളരെ വിശദമായി ഡിസ്കസ് ചെയ്തിരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒരു പ്രശ്നത്തെ പരിഹരിക്കാനായിട്ട് ഒന്നുകിൽ നമുക്കൊരു ഉൽപ്പന്നത്തെ, ഒരു പ്രോഡക്റ്റിനെ നമുക്ക് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ നമുക്ക് എന്താണ് ഒരു സേവനത്തെ, ഒരു സർവീസിനെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മൾ നമ്മുടെ ചുറ്റുപാട് നോക്കിയാൽ ഇത്തരത്തിലുള്ള ധാരാളം ഉൽപ്പന്നങ്ങൾ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ വീട്ടിലെ തന്നെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലേക്ക് നമ്മൾ കടന്നാൽ തന്നെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഓരോ വസ്തുക്കളെയും നമ്മൾ എടുക്കുക. ഫ്രിഡ്ജാവട്ടെ, ഗ്യാസ് അടുപ്പാവട്ടെ, നമ്മുടെ പാത്രങ്ങളാവട്ടെ, നൈഫാവട്ടെ, മിക്സി ആവട്ടെ, എന്തൊക്കെ ഉപകരണങ്ങൾ, വസ്തുക്കൾ നമ്മളുടെ അടുക്കളയിലുണ്ട്, നമ്മുടെ വീടുകളിലുണ്ട്, നമ്മുടെ ഓഫീസുകളിലുണ്ട്, ഇത് മുഴുവൻ എന്താണ്? ഇത് മുഴുവൻ പ്രോഡക്റ്റുകളാണ്, ഉൽപ്പന്നങ്ങളാണ്. ഇത്തരം വസ്തുക്കളെ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ നിർവഹിക്കാനായിട്ട് ഉപയോഗിക്കുകയാണ്, നമ്മുടെ ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരത്തിനായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇത്തരം ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം അല്ലെങ്കിൽ സേവനങ്ങൾ നൽകുക, ഇതാണ് ബിസിനസ്സിൻ്റെ കടമ. ഒരു ഉപഭോക്താവിൻ്റെ പ്രശ്നത്തിന് പരിഹാരമായിട്ട് ഉൽപ്പന്നങ്ങൾ നൽകുക,
സേവനങ്ങൾ നൽകുക എന്നുള്ളതാണ് ബിസിനസ്സിന്റെ കടമ. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഈ ഉൽപ്പന്നങ്ങളെ നമ്മൾക്ക് മൂന്ന് കാറ്റഗറി ആയിട്ട് നമുക്ക് തിരിക്കാനായിട്ട് സാധിക്കും. മൂന്ന് തരത്തിൽ നമുക്ക് തിരിക്കാം. നമ്മളൊരു ബിസിനസ് തുടങ്ങാനായിട്ട് പോകുന്നു. നമ്മളൊരു ബിസിനസ് തുടങ്ങാനായിട്ട് നമ്മൾ പോകുമ്പോൾ മൂന്ന് തരത്തിലുള്ള ഉൽപ്പന്നങ്ങളെ നമുക്ക് സെലക്ട് ചെയ്യാം. എങ്ങനെയാണ്? നമ്മളൊരു ബിസിനസ് ആരംഭിക്കാൻ പോകുന്നു, നമുക്ക് വേണമെങ്കിൽ ഇപ്പോഴുള്ള ഒരു എക്സിസ്റ്റിംഗ് പ്രോഡക്റ്റിനെ സർവീസിനെ നമുക്ക് എടുക്കാം. നമ്മളുടെ ബിസിനസ് എന്താണ്? നമ്മൾ ഇപ്പോഴത്തെ ഒരു ഒരു എക്സിസ്റ്റിംഗ് പ്രോഡക്റ്റിനെ സർവീസിനെ എടുത്തിട്ട് അത് തന്നെ നമ്മളൊരു ബിസിനസ്സായിട്ട് നമ്മൾ മാറ്റുന്നു. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നമ്മൾ ഒരു ഒരു ഫർണിച്ചർ ഷോപ്പ് തുടങ്ങുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? അല്ലെങ്കിൽ ഒരു ഫർണിച്ചർ മാനുഫാക്ചറിങ് കമ്പനി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. നമ്മളെന്താണ്? നമ്മളൊരു എക്സിസ്റ്റിംഗ് കസേരകളായാലും മേശയായാലും കട്ടിലുകളായാലും അത് നമ്മൾ എന്ത് ചെയ്യുന്നു? ഉണ്ടാക്കുന്നു, വിൽക്കുന്നു. അല്ലെങ്കിൽ നമ്മളൊരു മിക്സി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നു. അല്ലെങ്കിൽ ഒരു ഫ്രിഡ്ജ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കമ്പനി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഒരു എക്സിസ്റ്റിംഗ് പ്രോഡക്റ്റിനെ എടുത്തിട്ട് അത് തന്നെ നിർമ്മിച്ച് നമ്മൾ ഉപഭോക്താക്കൾക്ക് നൽകുകയാണ്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ആദ്യത്തെ കാര്യം എന്താണ്? ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു ഉൽപ്പന്നത്തെയോ സേവനത്തെയോ എടുത്ത് നമുക്ക് ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ട്, നമുക്കിപ്പോഴുള്ള ഒരു ഉൽപ്പന്നത്തെ എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു സർവീസിനെ എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം? അതിനെ ഇംപ്രൂവ് ചെയ്തിട്ട് അവതരിപ്പിക്കാനായിട്ട് സാധിക്കും. ഒന്നുകൂടി മെച്ചപ്പെടുത്താം, ഒന്നുകൂടി വികസിപ്പിച്ചിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് വിൽക്കുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മളൊരു ഫ്രിഡ്ജ് എടുക്കുന്നു. ആ ഫ്രിഡ്ജിനെ അതേപടി ഇപ്പോൾ സാംസങ്ങിൻ്റെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ ഫ്രിഡ്ജ് നമ്മൾ എടുത്തിട്ട് ആ ഫ്രിഡ്ജിനെ അതേപടി നമ്മൾ കോപ്പി ചെയ്ത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്? അത് എക്സിസ്റ്റിംഗ് പ്രോഡക്റ്റ് ആണ്. ആ എക്സിസ്റ്റിംഗ് പ്രോഡക്റ്റിനെയാണ് നമ്മൾ നമ്മുടെ ബിസിനസ്സിൽ മാനുഫാക്ചർ ചെയ്ത് നമ്മൾ വിൽക്കുവാനായിട്ട് പോകുന്നത്. അതേസമയം നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ആ ഫ്രിഡ്ജിനെ എടുത്തിട്ട് വേണമെങ്കിൽ ഇംപ്രൂവ് ചെയ്യാം. അതിലേക്ക് പുതിയ ഫീച്ചേഴ്സ് നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെ, വേൾപൂളിൻ്റെ ഒരു ഒരു ഫ്രിഡ്ജ് നമ്മൾ എടുക്കുന്നു, അല്ലെങ്കിൽ വേറൊരു ബ്രാൻഡിൻ്റെ ഫ്രിഡ്ജ് നമ്മൾ എടുക്കുന്നു, അതിൻ്റെ രൂപകൽപ്പന നോക്കും. എന്നിട്ട് എന്ത് ചെയ്യാം? ആ രൂപകൽപ്പനയിൽ വ്യത്യാസങ്ങൾ വരുത്തി അതിനെ കൂടുതൽ മെച്ചപ്പെടുത്തി നമുക്ക് പുതിയൊരു പ്രോഡക്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? മാർക്കറ്റിലേക്ക് നമുക്ക് കൊണ്ടുവരാം. ഇതിനെ നമ്മൾ ഇൻക്രിമെൻ്റൽ ഇന്നൊവേഷൻ എന്ന് നമ്മൾ പറയും. ഇൻക്രിമെൻ്റൽ ഇന്നൊവേഷൻ, ഇപ്പോഴുള്ള ഒരു ഉൽപ്പന്നത്തെ എടുത്തിട്ട് എന്ത് ചെയ്യാം? നമ്മൾ അതിനെ മെച്ചപ്പെടുത്തി മാർക്കറ്റിലേക്ക് നമ്മൾ നമ്മളുടെ വിപണിയിലേക്ക് നമ്മൾ അവതരിപ്പിക്കുന്നതിന് നമുക്ക് ഒരു ഇൻക്രിമെൻ്റൽ ഇന്നൊവേഷൻ എന്ന് പറയാം. ഒരു പുതിയ നവീനമായ എന്തെങ്കിലും നമ്മൾ അതിലേക്ക് ആഡ് ചെയ്തു. പക്ഷേ ആ പ്രോഡക്റ്റ് എൻ്റെ പുതിയൊരു പ്രോഡക്റ്റ് അല്ല, ഇപ്പോഴുള്ള എക്സിസ്റ്റിംഗ് പ്രോഡക്റ്റിനെ നമ്മൾ എടുക്കുന്നു, അതിനെ ഇമ്പ്രൂവ് ചെയ്യുന്നു, അതിനെ നമ്മൾ മാർക്കറ്റിലേക്ക് കൊണ്ടുവരുന്നു. മൂന്നാമത്തെ തരം പ്രോഡക്റ്റ് എന്താണ്? ഒരു ന്യൂ പ്രോഡക്റ്റ് അല്ലെങ്കിൽ ന്യൂ സർവീസ്, എൻ്റെർലി ന്യൂ പ്രോഡക്റ്റ്. ഒരു ഒരു പുതിയ ആശയം ഉണ്ടാക്കുന്നു. ആ പുതിയ ആശയത്തിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? വളരെ എൻ്റെർലി ആയിട്ടുള്ള ഒരു ന്യൂ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റിനെ നമ്മൾ ഉണ്ടാക്കുന്നു. ഇതിനെയാണ് നമ്മൾ റാഡിക്കൽ ഇന്നൊവേഷൻ, ഡിസറപ്റ്റീവ് ഇന്നൊവേഷൻ, അല്ലെങ്കിൽ ബ്രേക്ക് ത്രൂ ഇന്നൊവേഷൻ എന്നൊക്കെ പറയുന്നത്. പുതിയ ഒരു ഉൽപ്പന്നത്തെ നമ്മൾ നിർമ്മിക്കുന്നു. ഇത് എനിക്കൊന്ന് ആഫ്റ്റർനൂൺ സെഷനിൽ ഇന്നൊവേഷനിൽ പ്രദീപ് സാറ് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഇത്തരം കാര്യങ്ങളിലേക്ക് വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ഞാനതിൽ കൂടുതൽ കടക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരു ബിസിനസ് നമ്മൾ ആരംഭിക്കുമ്പോൾ മൂന്ന് തരം പ്രോഡക്റ്റുകളെ നമുക്ക് സെലക്ട് ചെയ്യാം. ഒന്നെന്ത് ചെയ്യാം? നമ്മൾക്കിപ്പോഴുള്ള ഒരു ഉൽപ്പന്നത്തെ അതേപടി തിരഞ്ഞെടുത്ത് നമ്മൾക്കത് മാർക്കറ്റ് ചെയ്യാം, നിർമ്മിക്കാം, മാർക്കറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ എന്ത് ചെയ്യാം? ഇപ്പോഴുള്ള ഒരു ഉൽപ്പന്നത്തെ നമ്മൾ എടുക്കുന്നു, ആ ഉൽപ്പന്നത്തെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇംപ്രൂവ് ചെയ്യുന്നു, മെച്ചപ്പെടുത്തുന്നു, വിപണിയിലേക്ക് അവതരിപ്പിക്കുന്നു. ഇതിനെയാണ് നമ്മൾ ഇൻക്രിമെൻ്റൽ ഇന്നൊവേഷൻ എന്ന് നമ്മൾ പറയുന്നത്. മറ്റതെന്താണ്? വളരെ എൻ്റയർലി ന്യൂ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റിനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നു, അതിനെ മാർക്കറ്റിലേക്ക് അവതരിപ്പിക്കുന്നു. അതിനെ നമുക്ക് റാഡിക്കൽ അല്ലെ, വളരെ ബ്രേക്ക് ത്രൂ ആയിട്ടുള്ള, റാഡിക്കൽ ആയിട്ടുള്ള, ഡിസറപ്റ്റീവ് ആയിട്ടുള്ള ഒരു ഇന്നൊവേഷൻ എന്ന് നമുക്ക് പറയാം. അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമുക്കറിയാം മുൻപ് നമ്മൾ പാട്ട് കേൾക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്തിരുന്ന എന്താണ്, കോളാമ്പി പോലുള്ള ഒരു ഒരു എന്താണ് നമ്മളുടെ റെക്കോർഡ് പ്ലെയർ ഉണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പണ്ട് വലിയ റെക്കോർഡുകളാണ് അതിൽ യൂസ് ചെയ്തിരുന്നത് അല്ലെ. വളരെ വലിപ്പമുള്ള റെക്കോർഡുകൾ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എന്താണ് പാട്ട് കേൾക്കാനായിട്ട് ഈ റെക്കോർഡ് പ്ലെയർ ഉപയോഗിച്ചിരുന്നത്. പക്ഷെ ഇന്ന് ഈ റെക്കോർഡ് പ്ലെയർ ഒരിടത്തും കാണാനായിട്ട് സാധിക്കില്ല. എന്ത് സംഭവിച്ചു? സിഡികൾ കണ്ടുപിടിക്കപ്പെടുകയും അത് വിപണിയിലേക്ക് വന്നു കഴിയുകയും ചെയ്തപ്പോൾ ഈ റെക്കോർഡ് പ്ലെയർ തുടച്ച് മാറ്റപ്പെട്ടു. പകരം എന്തായി? അവിടെ സി ഡി പ്ലെയർ വന്നു,
സീഡികൾ വന്നു. അതൊരു ഡിസറപ്റ്റീവ് ആയിട്ടുള്ള ഇന്നൊവേഷൻ ആണ്. എന്താണ്, മാർക്കറ്റിനെ പിടിച്ചു കുലുക്കി, മറ്റതിന് മുന്നിലുള്ള സകല പ്രോഡക്റ്റുകളെയും അത് തൂത്തെറിഞ്ഞിട്ട് എന്ത് ഈ പുതിയ പ്രോഡക്റ്റ് മാർക്കറ്റ് കീഴടക്കി. അതിനുശേഷം ഫ്ലാഷ് മെമ്മറി വന്നു. ഇപ്പൊ നമ്മൾ സീഡികളല്ല യൂസ് ചെയ്യുന്നത്, ഇപ്പൊ നമ്മളെന്താണ് ഫ്ലാഷ് മെമ്മറിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മുടെ പെൻ ഡ്രൈവുകൾ നമ്മൾ യൂസ് ചെയ്യുന്നു. കാരണം എന്താണ്, സീഡികളെക്കാൾ എത്രയോ മടങ്ങ് ഡാറ്റ നമുക്ക് പെൻ ഡ്രൈവുകളിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് കിട്ടും. സീഡികൾ ഹാൻഡിൽ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സൗകര്യപ്രദമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ ഫ്ലാഷ് മെമ്മറി വന്നപ്പോൾ എന്ത് സംഭവിച്ചു? സീഡികൾ മാർക്കറ്റിൽ നിന്ന് അപ്രത്യക്ഷമായി. ഇതാണ് ഡിസറപ്റ്റീവ് ആയിട്ട്, അതായത് മാർക്കറ്റിനെ പിടിച്ചു കുലുക്കുന്ന, മാർക്കറ്റിലുള്ള പഴയ ഉൽപ്പന്നങ്ങളെ മുഴുവൻ തൂത്തു മാറ്റിക്കൊണ്ട് പുതിയ ഉൽപ്പന്നം കീഴടക്കും. അതിനെയാണ് നമ്മൾ ഡിസറപ്റ്റീവ് ഇന്നൊവേഷൻ എന്ന് നമ്മൾ പറയുന്നത്. ഈ ഡിസറപ്റ്റീവ് ഇന്നൊവേഷനിലേക്കാണ് നമ്മൾ ഇന്ന് കൂടുതൽ ഫോക്കസ് നൽകുന്നത്. കാരണം ഒരു പുതിയ ഉൽപ്പന്നത്തെ നമ്മൾ എങ്ങനെയാണ് നമ്മൾ മാനുഫാക്ചർ ചെയ്യുക, എങ്ങനെയാണ് നമ്മൾ അത് മാർക്കറ്റിലേക്ക് കൊണ്ടുവരിക, ഇത് വളരെ രസകരമാണ്. കാരണം നമ്മുടെ ഇന്നുവരെ നമ്മൾ ചിന്തിച്ചിരുന്ന, നമ്മളുടെ മനസ്സിലുണ്ടായിരുന്ന പഴയ പല കോൺസെപ്റ്റുകളെ നമ്മളിപ്പോൾ കടപുഴക്കാനായിട്ട് പോവുകയാണ്. നാം നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ ചിന്തകളെ വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു തലത്തിലേക്ക് നമ്മൾ കൊണ്ടുവരാനായിട്ട് പോകുന്നു. വളരെ ഫോക്കസ്ഡ് ആയ ഒരു വ്യക്തമായ ലക്ഷ്യത്തിലേക്ക്, ഒരു ഒരു വ്യക്തമായ പോയിന്റിലേക്ക് നമ്മുടെ മനസ്സിനെ നമ്മൾ പതിപ്പിക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ ഇനി ഈ സംസാരിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഈവൻ സംരംഭത്തിൽ മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ വളരെയധികം പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. ചിലപ്പം വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു തോട്ട്സിലൂടെ നമുക്ക് എങ്ങനെയാണ് ലക്ഷ്യത്തെ കണ്ടെത്താനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് ഡിസൈൻ തിങ്കിങ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഹൗ ടു ബിൽഡ് പ്രോഡക്റ്റ്, എങ്ങനെ ഒരു പുതിയ ഉൽപ്പന്നത്തെ നമുക്ക് ഡിസൈൻ ചെയ്യാം. അങ്ങനെ ഡിസൈൻ ചെയ്യണമെങ്കിൽ നമ്മൾ എങ്ങനെ ചിന്തിക്കണം എന്നുള്ളതിനെയാണ് എന്ത് പറയുന്നത്. ഡിസൈൻ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കണം ചിന്തിക്കേണ്ടത്, നമ്മുടെ ചിന്തകൾ എങ്ങനെയായിരിക്കണം, ഏത് രീതി ചിന്തിച്ചാലാണ് നമുക്ക് ആ ഉൽപ്പന്നത്തെ നമുക്ക് നിർമ്മിച്ച് അതിനെ ഒരു മാർക്കറ്റബിൾ പ്രോഡക്റ്റാക്കി നമ്മൾക്ക് വിപണിയിലേക്ക് അവതരിപ്പിക്കാനായിട്ട് സാധിക്കുക. നമുക്ക് പലപ്പോഴും തോന്നുക ഇത് വളരെ നിസ്സാരമാണ്, നമുക്കൊരു ആശയം വന്നു കഴിഞ്ഞാൽ എന്താണ് ആ ഉൽപ്പന്നത്തെ ഉണ്ടാക്കുക, നമ്മളെന്ത് ചെയ്യുന്നു, അതിനെ മാനുഫാക്ചർ ചെയ്യുന്നു, നമ്മളതിനെ വിപണിയിലേക്ക് അവതരിപ്പിക്കുന്നു, ആളുകൾ വാങ്ങിക്കുന്നു, നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നു, നമ്മൾ സക്സസ്ഫുൾ ആവുന്നു. ഇത് ചിന്തിക്കാൻ വളരെ എളുപ്പമാണ്, പക്ഷേ പ്രാക്ടിക്കലി ഇത് അത്ര സിമ്പിളായിട്ടുള്ള ഒരു കാര്യമല്ല. നമുക്ക് മറ്റ് സ്റ്റേജുകൾ, ഡിസൈൻ തിങ്കിങ്ങിൻ്റെ സ്റ്റേജുകളിലേക്ക് വന്നതിന് പകരം നമുക്കൊരു ചെറിയൊരു കഥയിലേക്ക്, ഒരു സംഭവിച്ചൊരു കഥയിലേക്ക് നമുക്ക് പോകാം. ഒരു ദിവസം ഒരു എഞ്ചിനീയർ, അദ്ദേഹം ഒരു ബേക്കറിയിൽ ചായ കുടിക്കാനായിട്ട് കയറുകയാണ്. അപ്പോൾ അവിടെ അദ്ദേഹം ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ബേക്കറിക്കാരൻ അവിടെ റൊട്ടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ റൊട്ടി ഉണ്ടാക്കണമെങ്കിൽ മാവ് കുഴക്കണം. അദ്ദേഹം ഒരു മേശപ്പുറത്തിട്ട് മാവെടുത്തു, വെള്ളം കൂട്ടി, മാവ് കുഴച്ച്, ഈ മാവ് കുഴക്കം നിങ്ങൾക്കറിയാം, നിങ്ങൾ പൊറോട്ട അടിക്കണൊക്കെ കണ്ടിട്ട്, ഇത് വളരെ ടീഡിയസ് ആയിട്ടുള്ള ഒരു വർക്കാണ് അല്ലേ. മാവ് കുഴച്ച്, വെള്ളം കുഴച്ച്, ശാരീരികമായ അധ്വാനിച്ച് ഇയാൾ ഈ മാവിനെ കുഴച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പൊ ഈ എഞ്ചിനീയർ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ എഞ്ചിനീയർമാർക്കൊരു പ്രത്യേകതയുണ്ട്, നമ്മുടെ പ്രദീപ് സാറിനെ പോലുള്ള എഞ്ചിനീയർമാർ അദ്ദേഹം ആഫ്റ്റർനൂണിൽ വരും. ഇവര് തിങ്ക് ചെയ്തത് തന്നെ വളരെ വ്യത്യസ്തമായ ഒരു ഇതിൽ, നമ്മൾ സാധാരണ മനുഷ്യർ തിങ്ക് ചെയ്യുന്നത് പോലെയല്ല ഇത്തരം എഞ്ചിനീയറിങ് പ്രൊഫഷണൽസ് തിങ്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ യുവ എഞ്ചിനീയർ, ഈ ചെറുപ്പക്കാരനായിട്ടുള്ള എഞ്ചിനീയർ, ഈ ഇദ്ദേഹം ഈ ബേക്കറിക്കാരൻ മാവ് കുഴക്കുന്നത് കണ്ടിരിക്കുക. അപ്പൊ ഇത് കണ്ടിരുന്നപ്പോൾ ഇയാൾക്ക് തോന്നി എന്തുമാത്രം അധ്വാനിച്ചിട്ടാണ് ഈ ഇദ്ദേഹം മാവ് കുഴക്കുന്നത്, റൊട്ടി ഉണ്ടാക്കാനായിട്ടുള്ള ഈ മാവ് കുഴക്കുന്നതിൽ എന്തുമാത്രം അധ്വാനമാണ് വിനിയോഗിക്കുന്നത്. ഈ അധ്വാനത്തെ കുറച്ചുകൊണ്ടിട്ട്, ഈ അധ്വാനത്തെ ഇല്ലാതാക്കിക്കൊണ്ടിട്ട് ഈ മാവ് കുഴക്കാനായിട്ട് സാധ്യതയുണ്ടോ എന്ന് ഈ എഞ്ചിനീയർ ചിന്തിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം കുറെ ദിവസങ്ങൾ ചിന്തിച്ച് അദ്ദേഹം അതിൽ നിന്ന് ഒരു ഉൽപ്പന്നത്തെ ഡെവലപ്പ് ചെയ്തെടുത്തു. അതായത് മാവ് കൈകളുടെ ഉപയോഗമില്ലാതെ മെക്കാനിക്കലായിട്ട് കുഴക്കുന്ന ഒരു ഉപകരണം അദ്ദേഹം കണ്ടുപിടിച്ചു. ഇതാണ് മിക്സർ ഗ്രൈൻഡർ എന്ന് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ഉപകരണം.
ഞാൻ പറഞ്ഞു വന്നത് എങ്ങനെയാണ് ഈ എഞ്ചിനീയർ നിങ്ങൾ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം ഇവിടം തൊട്ട് നമ്മുടെ ചിന്തകൾ മാറുകയാണ് അതായത് ആ എഞ്ചിനീയറുടെ ആ എഞ്ചിനീയറുടെ സ്ഥാനത്തേക്ക് നമ്മൾ വരികയാണ് അപ്പം നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം ഞാനായിരുന്നു ആ എഞ്ചിനീയർ നിങ്ങളായിരുന്നു ആ എഞ്ചിനീയറെങ്കിൽ നിങ്ങൾ എങ്ങനെ ചിന്തിച്ചു തുടങ്ങി ഇവിടെയാണ് ഡിസൈൻ തിങ്കിങ് നമ്മൾ എങ്ങനെയാണ് തിങ്ക് ചെയ്യുന്നത് എന്നുള്ള പോയിന്റ് ആരംഭിക്കുന്നത് അപ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കും അത് തിങ്ക് ചെയ്യുക നമ്മൾ ആ ബേക്കറി കടക്കാരൻ മാവ് കുഴക്കുന്നു കാണുന്നു അല്ലെ നമ്മൾ എത്രയോ സമയം നമ്മൾ ഹോട്ടലുകളിൽ പൊറോട്ട കുഴക്കുന്നതും അടിക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മൾ ആ എഞ്ചിനീയർ ചിന്തിച്ചതുപോലെയാണോ ചിന്തിച്ചത് എങ്ങനെ നമുക്ക് ഇയാളുടെ അധ്വാനം കുറക്കാമെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ ഒരു ബിസിനസ് അവസരമാക്കി മാറ്റാമെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ ഇല്ല അങ്ങനെ ചിന്തിക്കണമെങ്കിൽ എന്തു വേണം അങ്ങനെ ചിന്തിച്ച് നമ്മൾ തുടങ്ങണമെങ്കിൽ ആ അവസരത്തിൽ ഒരു കാര്യം കാണുന്ന അവസരത്തിൽ നമുക്ക് തിങ്ക് ചെയ്യാൻ പറ്റണം ഇതൊരു പ്രശ്നമാണോ അല്ലയോ ഒരു പ്രോബ്ലം അവിടെയുണ്ടോ ഇല്ലയോ അപ്പൊ ഈ എഞ്ചിനീയർ ചിന്തിച്ചത് എന്താണ് അതൊരു പ്രശ്നമാണല്ലോ എന്ത് പ്രശ്നം ഈ ബേക്കറി കടക്കാരൻ മാവ് കുഴക്കാനായിട്ട് ഇത്രയും അധ്വാനം വിനിയോഗിക്കുന്നത് ഒരു പ്രശ്നമാണല്ലോ കാരണം എന്താണ് ഒന്ന് അയാളുടെ ശാരീരികമായ അധ്വാനം അയാള് TDS ആവും അല്ലെ ക്ഷീണിതനാവും രണ്ട് സമയം എത്രമാത്രം സമയമാണ് അതിനു വേണ്ടി വിനിയോഗിക്കുന്നത് മാൻ പവർ അതിനു വേണ്ടി വിനിയോഗിക്കുന്നു അപ്പോൾ നമുക്കറിയാം സമയം എന്ന് വെച്ചാൽ പണമാണ് അപ്പോൾ എത്രമാത്രം പണം വിനിയോഗിച്ചു കൊണ്ടിട്ടാണ് ആ ഒരു പ്രവൃത്തി അവിടെ ചെയ്യപ്പെടുന്നത് അധ്വാനത്തിൻ്റെ വില സമയത്തിൻ്റെ വില അല്ലേ ഇത് രണ്ടും ഇല്ലാതാക്കാനായിട്ട് സാധിക്കുമെന്നാണ് ആ എഞ്ചിനീയർ നോക്കിയത് അതായത് അദ്ദേഹം അവിടെ ഈ കസ്റ്റമറുടെ പ്രശ്നം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി ഒരാളുടെ പ്രശ്നം നമ്മളുടെ ഒരു സുഹൃത്ത് അല്ലേ നമ്മൾ കോളേജിൽ പഠിക്കുന്നു നമുക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ട് ഒരു സുഹൃത്തിന് ഒരു പ്രശ്നം ഉണ്ട് അദ്ദേഹത്തിന് മാനസികമായ ഒരു ബുദ്ധിമുട്ടുണ്ട് നമ്മളെങ്ങനെ മനസ്സിലാക്കും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളിൽ നിന്ന് മനസ്സിലാക്കാം അല്ലെ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലാക്കാം സംസാരിക്കുന്നതിൽ നിന്ന് മനസ്സിലാക്കാം അല്ലെ ആ ഒരു മുഖത്തെ മ്ലാനത അല്ലെങ്കിൽ സങ്കടം അപ്പം മനസ്സിലെ സങ്കടം ഒരു സുഹൃത്തിൻ്റെ സങ്കടം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും നമുക്കറിയാൻ പറ്റും ആ സുഹൃത്തിന് എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ അതെന്തുകൊണ്ടാണ് അതായത് നമുക്ക് അയാളുമായിട്ട് എംപതൈസ് ചെയ്യാനായിട്ട് സാധിക്കും അല്ലെ ഒരു ഒരു സഹാനുഭൂതി അതായത് ആ വ്യക്തിയുമായിട്ട് അത്തരം ഒരു സഹാനുഭൂതി ഒരു എംപതൈസേഷൻ വരുമ്പോഴാണ് നമ്മൾക്ക് അയാളുടെ ഉള്ളിലുള്ള മാനസിക വ്യാപാരങ്ങളെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക അങ്ങനെ എംപതൈസ് ചെയ്യുമ്പോഴാണ് ഒരു വളരെ ഇൻവിസിബിൾ ആയിട്ടുള്ള ഇൻടാഞ്ചിബിൾ ആയിട്ടുള്ള നമുക്ക് കാണാൻ സാധിക്കാത്ത തൊട്ടറിയാൻ സാധിക്കാത്ത ഒരു കമ്മ്യൂണിക്കേഷൻ അവിടെ നടക്കുക അല്ല നമ്മുടെ വികാരങ്ങൾക്ക് നമ്മുടെ ചിന്തകൾക്ക് ഒരു ഒരു ഇമോഷണൽ കോണ്ടന്റ് ഉള്ള എന്തിനും മറ്റുള്ളവരെ ഇമ്പാക്ട് ചെയ്യാനായിട്ട് സാധിക്കും അല്ലേ നമ്മൾ വളരെ സന്തോഷകരമായ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമുക്ക് സന്തോഷം വരും ഒരു കല്യാണ വീട്ടിൽ നമ്മൾ പോകുമ്പോൾ ഒരു പാർട്ടി നടക്കുമ്പോൾ നമ്മൾ സന്തോഷിക്കും എന്നാൽ അതുപോലെയുള്ള ഒരു മരണ വീട്ടിൽ പോകും കാരണം എന്താണ് കല്യാണ വീട്ടിൽ അല്ലെങ്കിൽ ഒരു പാർട്ടിയിലെ ഇമോഷനും മരണ വീട്ടിലെ ഇമോഷനും തമ്മിൽ വ്യത്യാസമുണ്ട് അപ്പൊ ആ ഇമോഷനുമായിട്ട് നമ്മൾ ഇഴുകിച്ചേരുമ്പോൾ നമ്മളുടെ ഉള്ളിലെ വികാരങ്ങൾക്ക് നമ്മുടെ ഉള്ളിലുള്ള ചിന്തകൾക്ക് ഇതിനെ ഇത് സ്വാധീനിക്കപ്പെടും നമ്മുടെ ചിന്തകൾ മാറും നമ്മളുടെ ഇമോഷൻസ് ചേഞ്ച് ചെയ്യപ്പെടും അപ്പോൾ ഈ എംപതൈസേഷൻ അവിടെ വരണം ഹൗ ടു എംപതൈസ് അപ്പം നമ്മുടെ ഈ യുവ എഞ്ചിനീയർ ഈ ബേക്കറിക്കാരൻ്റെ പ്രശ്നവുമായിട്ട് എംപതൈസ് ചെയ്തു അപ്പോഴാണ് ഇയാൾക്ക് മനസ്സിലായത് ഈ ബേക്കറിക്കാരൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അയാളുടെ അധ്വാനം ഈ എംപതൈസ് എന്നുള്ള ഒരു വികാരമില്ലാതെ നമുക്കിത് മനസ്സിലാവില്ല അതുകൊണ്ടാണ് ഞാൻ കൂട്ടുകാരുടെ കാര്യം നമ്മൾ പറഞ്ഞത് നമ്മളോട് അടുത്ത് നിൽക്കുന്ന ഓരോ വ്യക്തിയോടും നമുക്ക് ഈ ഒരു വികാരമുണ്ടെങ്കിൽ മാത്രമേ അവരുടെ മാനസിക വ്യാപാരത്തെ ചിന്തകളെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ അപ്പോൾ എന്താണ് നമ്മൾ വാച്ച് ചെയ്യുന്നു അല്ലേ നമ്മൾ വാച്ച് ചെയ്യും നമ്മൾ എത്രയോ കാര്യങ്ങൾ ഒരു ദിവസം നടന്നു നമ്മൾ കണ്ടുപോകുന്നു അല്ല കണ്ടുപോകൂടാതെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി എന്താണ് ഈ ചെയ്യുന്നത് എങ്ങനെയാണ് ഈ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്
എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവിടെ വരുന്നത്, അങ്ങനെ ചിന്തിച്ചു തുടങ്ങുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ ആ ഒരു എംപതൈസേഷൻ അവിടെ ആരംഭിക്കുന്നത്. അവരുടെ മാനസിക വ്യാപാരങ്ങളുമായിട്ട് വികാരങ്ങളുമായിട്ട് നമുക്ക് അടുത്തെത്താനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, ബിസിനസ്സിൽ ഒരു ഓപ്പർച്യൂണിറ്റി കണ്ടെത്തണമെങ്കിൽ, ഒരു പ്രശ്നത്തെ കണ്ടെത്തണമെങ്കിൽ ആദ്യം നമ്മൾ കസ്റ്റമറുമായിട്ട് എംപതൈസ് ചെയ്യണം. എന്താണ് എംപതൈസ് ചെയ്യണം? എന്താണ് കസ്റ്റമറിൻ്റെ പ്രശ്നങ്ങൾ? ഈ ബേക്കറി കടക്കാരനുമായിട്ട് എഞ്ചിനീയർ എംപതൈസ് ചെയ്തു. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലായ ഈ ബേക്കറി കടക്കാരന് പ്രശ്നമുണ്ട്. അയാളുടെ സമയം, അയാളുടെ അധ്വാനം അനാവശ്യമായി ചെലവഴിക്കപ്പെടുന്നു. അപ്പോൾ ആ ഒരു ചിന്ത അയാളുടെ മനസ്സിൽ ഉണർന്നത് കൊണ്ടിട്ടാണ് അതൊരു ഉൽപ്പന്നമായിട്ട് രൂപാന്തരപ്പെട്ടത്. അതായത് ഈ എഞ്ചിനീയർ ചിന്തിച്ചത് ഈ ഉൽപ്പന്നം ഉണ്ടാക്കാമെന്നല്ല, ഈ പ്രോബ്ലം എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ്. എങ്ങനെ എനിക്ക് ഈ ബേക്കറിക്കാരൻ്റെ പ്രശ്നം പരിഹരിക്കാം, ആ പ്രശ്ന പരിഹാരത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഉൽപ്പന്നം ഉയർന്നു വന്നത്. അപ്പോൾ നമ്മളുടെ ചിന്ത എവിടെ നിന്ന് തുടങ്ങണം? നമ്മൾ എംപതൈസ് ചെയ്യാൻ തുടങ്ങണം. കസ്റ്റമറുമായിട്ട് എംപതൈസ് ചെയ്യാനായിട്ടത്, എന്താണ് കസ്റ്റമറുടെ ആവശ്യം? ഇവിടെയാണ് ഡിസൈൻ തിങ്കിങ് പ്രോസസ്സ് ആരംഭിക്കുന്നത്. ഡിസൈൻ തിങ്കിങ് പ്രോസസ്സിന് 5 സ്റ്റേജുകളാണ് ഉള്ളത്. ഈ 5 സ്റ്റേജുകളിലൂടെ നമ്മൾ ഇത്തരം കഥകളിലൂടെ കടന്നു പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് വളരെ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യത്തെ സ്റ്റേജ് നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. എന്താണ് എംപതൈസ്? ആദ്യത്തെ സ്റ്റേജ് എന്താണ്? ഫസ്റ്റ് സ്റ്റേജ് എംപതൈസ്. ഡെവലപ്പ് എ ഡീപ്പ് അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ദ ചലഞ്ച്. ആ പ്രശ്നത്തിൻ്റെ ചലഞ്ചസ് മനസ്സിലാക്കുക, ആ പ്രശ്നത്തെ ആഴത്തിൽ മനസ്സിലാക്കുക എന്നുള്ളതാണ്. എല്ലാവരും ഒന്ന് ദയവായി മ്യൂട്ട് ചെയ്യണേ. മ്യൂട്ട് ചെയ്താലേ നമുക്ക് എല്ലാവർക്കും കേൾക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം പ്രശ്നത്തെ മനസ്സിലാക്കണമെങ്കിൽ കസ്റ്റമറുമായിട്ട് നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണോ സേവനം ചെയ്യുന്നത്, ആ വ്യക്തിയുടെ പ്രശ്നത്തെ വളരെ ഡീപ്പ് നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ എഞ്ചിനീയർ ബേക്കറി കടക്കാരൻ്റെ പ്രശ്നത്തെ കണ്ടെത്തിയ പോലെ അല്ലേ, ആ പ്രശ്നത്തെ പിക്ക് ചെയ്ത പോലെ എംപതൈസ് ചെയ്യുക എന്നുള്ളത്. ഈ സ്ക്രീനിലെ വ്യക്തിയെ നിങ്ങൾക്കറിയാം, സ്റ്റീവ് ജോബ്സ്, ആപ്പിളിൻ്റെ മകനാണ് സ്റ്റീവ് ജോബ്സ്. അദ്ദേഹത്തിൻ്റെ ഒരു കഥ നമുക്ക് കേൾക്കാം. അതായത് ഒരു ദിവസം ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ എഞ്ചിനീയർമാരെ മുഴുവൻ വിളിച്ചു. എഞ്ചിനീയർമാർ, തിങ്കേഴ്സ്, തിങ്ക് ടാങ്കുകൾ, ഇവരെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഒരു ആവശ്യം മുന്നോട്ട് വെക്കുകയാണ്. അദ്ദേഹം പറയും, എനിക്ക് ഒറ്റ ബട്ടണുള്ള ഒരു മൊബൈൽ ഫോൺ വേണം. ഏതാണ്? ഒറ്റ ബട്ടണേ പാടുള്ളൂ, ഒറ്റ ബട്ടണുള്ള ഒരു മൊബൈൽ ഫോൺ വേണം, നമ്മൾക്കത് ഡെവലപ്പ് ചെയ്യണം. ഇതേ എഞ്ചിനീയേഴ്സിനോട് പറയണം. ഈ എഞ്ചിനീയേഴ്സ് മുഴുവൻ ചിരിച്ചു. അവരന്നിട്ട് സ്റ്റീവ് ജോബ്സിനോട് പറഞ്ഞു, ഇത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്, നടക്കണ കാര്യമല്ല. കാരണം നമുക്കറിയാം, ഒരു മൊബൈൽ ഫോൺ എടുത്താൽ ആ മൊബൈൽ ഫോണിൽ ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. എന്താണ്? മോട്ടോൾ ചെയ്യണം, ഓ ചെയ്യണം, വോയിസ് ഇൻക്രീസ് ചെയ്യണം, ഡിക്രീസ്, സ്ക്രീനുകൾ ഷെയർ ചെയ്യാനായിട്ട് സാധിക്കണം, എന്താണ്, നെറ്റ് ഓൺ ചെയ്യാനായിട്ട് സാധിക്കണം, അങ്ങനെ ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. ഈ ഫങ്ഷൻസ് എല്ലാം വ്യത്യസ്തമായ കീകളാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒറ്റ കീ കൊണ്ട് ഈ ഫങ്ഷൻസ് മുഴുവൻ ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇത് വളരെ ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് സ്റ്റീവ് ജോബ്സ് പറയുന്നത്. സാധ്യമല്ല, അസാധ്യമായ ഒരു കാര്യമാണ് എന്നുള്ളത് അവർ സ്റ്റീവ് ജോബ്സിനോട് പറയും. അതോ സ്റ്റീവ് ജോബ്സ് പറയും, എനിക്ക് വേണ്ടത് ഒറ്റ, നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് എനിക്കറിയാം, പക്ഷേ ഒറ്റ ബട്ടണുള്ള മൊബൈൽ ഫോൺ. ഒരു ഒന്നിന് ഭ്രാന്താണ് പറയുന്നു. കാരണം ലോകത്തൊരു മനുഷ്യൻ ഇന്നുവരെ ചിന്തിക്കാത്തൊരു കാര്യമാണ് ഒറ്റ ബട്ടണുള്ള ഫോൺ. അസാധ്യമായി ചെയ്യാൻ പറ്റാത്ത കാര്യം. ഇവർ തിരിച്ചു പോകും. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും സ്റ്റീവ് ജോബ്സ് പറഞ്ഞ മീറ്റിംഗ് വിളിക്കുന്നു. ഇവരെ സ്റ്റീവ് ജോബ്സ് പറഞ്ഞു, എന്തായി നിങ്ങളുടെ റിസർച്ച്? അദ്ദേഹം ചോദിച്ചു, എന്തായി നിങ്ങളുടെ റിസർച്ച്, ഏത് രീതിയിലായി? അപ്പൊ അവർ വീണ്ടും പറഞ്ഞു, അത്ത
താല്പര്യം, അതെങ്ങനെ ചെയ്യാനായിട്ടാണ് താല്പര്യം, അതെങ്ങനെ ചെയ്താൽ അയാൾ സാറ്റിസ്ഫൈഡ് ആവും. ഈ ലെവലിൽ നിന്ന് തിങ്ക് ചെയ്തപ്പോഴാണ് അദ്ദേഹം ഒറ്റ ബട്ടൺ മാത്രമുള്ള ഫോൺ എന്നുള്ള ആശയത്തിലേക്ക് എത്തിയത്. അങ്ങനെയാണ് ലോകത്തിലെ ആദ്യത്തെ ഐഫോൺ പിറവിയെടുത്തത്. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത് നമ്മൾ എങ്ങനെ തിങ്ക് ചെയ്യണം, നമ്മൾ കസ്റ്റമറായിട്ട് തിങ്ക് ചെയ്യണം. അപ്പോൾ സ്റ്റീവ് ജോബ്സിനെ നമ്മൾ പറയുന്നത് ഒരു അൾട്ടിമേറ്റ് കസ്റ്റമർ എന്നുള്ള നിലയ്ക്ക് തിങ്ക് ചെയ്യുന്നതാണ്. ഒരു ആത്യന്തികമായിട്ടുള്ള ഒരു കസ്റ്റമർ എങ്ങനെ തിങ്ക് ചെയ്യുന്നു, അതുപോലെ തിങ്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് സ്റ്റീവ് ജോബ്സ്. വേൾഡിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടെക്നോളജിക്കൽ തിങ്സ് ആപ്പിളിന് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നത് അതുകൊണ്ടാണ്. അവരാരെ പോലെ തിങ്ക് ചെയ്യുന്നു, അവർ കസ്റ്റമറെ പോലെ, കസ്റ്റമർക്ക് വേണ്ടി കസ്റ്റമറുടെ ഷൂവിൽ നിന്ന് ചിന്തിക്കുന്നത് കൊണ്ടിട്ടാണ് അവർക്ക് അത്തരം ഉൽപ്പന്നങ്ങളെ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നത്. ആപ്പിളാണ് മക്കിൻടോഷിന്റെ ആദ്യത്തെ കമ്പ്യൂട്ടർ ഡെവലപ്പ് ചെയ്തവര്. ഇതിന്റെ ഡെമോ കൊടുക്കണം, മക്കിൻടോഷിന്റെ ഫസ്റ്റ് കമ്പ്യൂട്ടറിന്റെ ഡെമോ കൊടുക്കണം. അപ്പൊ സ്റ്റീവ് ജോബ്സ് ഉണ്ട്, കമ്പനിയുടെ എല്ലാവരും ഉണ്ട്, ഈ എഞ്ചിനീയേഴ്സ് ഡെമോ പ്രസന്റ് ചെയ്യണം. കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്നു, ഫന്റാസ്റ്റിക് കമ്പ്യൂട്ടർ, ലോകത്തിലെ ഏറ്റവും മികച്ച കമ്പ്യൂട്ടർ. എല്ലാവരും കൈയടിക്കുന്നു, പ്രസന്റേഷൻ ഗംഭീര വിജയം. പക്ഷെ സ്റ്റീവ് ജോബ്സ് പറയുന്നു, എന്തോ ഒരു ശബ്ദം ഞാൻ ഈ കമ്പ്യൂട്ടറിൽ കേൾക്കുന്നുണ്ടല്ലോ, സംതിങ് ഒരു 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 സൗണ്ട് എനിക്കിതിൽ നിന്ന് കേൾക്കാം. എല്ലാവരും നിശബ്ദരായി, ഹാള് മൊത്തം നിശബ്ദം, കമ്പ്യൂട്ടർ മാത്രം വർക്ക് ചെയ്യുന്നു, പക്ഷെ എല്ലാം നിശബ്ദം, ഒരു ശബ്ദവുമില്ല. എഞ്ചിനീയർമാർ പറഞ്ഞു, അവിടെ കൂടിയിരിക്കുന്ന ആളുകൾ പറഞ്ഞു, നോ സൗണ്ട്, കമ്പ്യൂട്ടർ പെർഫെക്റ്റ്ലി ഓക്കെ ആണ്. സ്റ്റീവ് ജോബ്സ് പറഞ്ഞു, അല്ല, എന്തോ ശബ്ദം എനിക്ക് കേൾക്കാം, ഈ കമ്പ്യൂട്ടറിന് എന്തോ ശബ്ദമുണ്ട്. ഇത് വീണ്ടും വീണ്ടും ചെക്ക് ചെയ്തിട്ട് ഇപ്പൊ അവസാനം ഇവർ പറഞ്ഞു, അത് SMBSന്റെ അതിന്റെ ഫാൻ കറങ്ങുന്ന ശബ്ദമാണ്. അത് വളരെ സാധാരണക്കാർക്ക് ഒന്നും അങ്ങനെ കേൾക്കാൻ പറ്റാത്ത അത്ര മൈന്യൂട്ടായിട്ടുള്ള ഫാൻ കറങ്ങുന്ന ശബ്ദമാണ്. അത് ലോകത്തിലെ എല്ലാ കമ്പ്യൂട്ടറിനും ഉണ്ട്. അതുകൊണ്ട് അതൊരു വിഷയമേ അല്ല, അതൊരു നോർമൽ സൗണ്ട് മാത്രമാണ് ഒരു കമ്പ്യൂട്ടറിനെ സംബന്ധിച്ചത്. സ്റ്റീവ് ജോബ്സ് അവരോട് പറഞ്ഞു, എനിക്ക് വേണ്ടത് ഒരു സൈലന്റ് കമ്പ്യൂട്ടറാണ്, ലോകത്തിലെ ഏറ്റവും നിശബ്ദമായിട്ടുള്ള ഒരു കമ്പ്യൂട്ടറാണ് എനിക്ക് ആവശ്യം. എഞ്ചിനീയർമാർ തിരിച്ചു പോകുന്നു, അവർ റിസർച്ച് ചെയ്യുന്നു, അവര് ശബ്ദമില്ലാത്ത ലോകത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ, മാക്കിൻടോഷ് കമ്പ്യൂട്ടർ ഡെവലപ്പ് ചെയ്യുന്നു. എന്തുകൊണ്ട് ഇത് സാധിക്കുന്നു എന്ന് നമ്മൾ ചിന്തിച്ചാൽ, കസ്റ്റമറുടെ ഭാഗത്ത് നിന്ന് സ്റ്റീവ് ജോബ്സ് ചിന്തിക്കുക, ഞാനാണ് കസ്റ്റമർ, കസ്റ്റമർ എന്താണ് ആവശ്യപ്പെടുന്നത്, അത് എനിക്ക് കൊടുക്കാനായിട്ട് സാധിക്കണം എന്നുള്ളത് അല്ലേ. അപ്പോ നമ്മൾ ബേക്കറി കടക്കാരന്റെ കഥ കേട്ടപ്പോൾ ഈ എഞ്ചിനീയർ ചിന്തിച്ചത് എവിടെ നിന്നാണ്, ഞാൻ ആ ബേക്കറി കടക്കാരനായിരുന്നെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഞാൻ നേരിടുക, എങ്ങനെയായിരിക്കാം എനിക്ക് ഈ പ്രശ്നങ്ങളെ പരിഹരിക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ അവിടെയാണ് ഡിസൈൻ തിങ്കിങ്ങിന്റെ ബാലപാഠം നമ്മൾ ആരംഭിക്കുന്നത്. എന്താണ്, കസ്റ്റമറുടെ പ്രശ്നത്തെ നമ്മൾ കണ്ടെത്തുകയാണ്. എ ബിസിനസ് ഈസ് എ സൊല്യൂഷൻ ടു എ പ്രോബ്ലം, ഒരു പ്രശ്നത്തിന്റെ പരിഹാരമാണ് ബിസിനസ് എന്നുള്ളത്. നമ്മുടെ വീട്ടിലെ ഉൽപ്പന്നങ്ങൾ, നമ്മുടെ ഓഫീസിലെ ഉൽപ്പന്നം, ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഒരു നോട്ട്ബുക്ക് ഉണ്ടാവാം, ഒരു പേന ഉണ്ടാവാം, നിങ്ങൾ ആ വസ്ത്രം ധരിച്ചിട്ടുണ്ടാവാം, നിങ്ങൾ ഷൂസ് ഇട്ടിട്ടുണ്ടാവാം അല്ലെ, നിങ്ങൾ വാച്ച് കിട്ടിയിട്ടുണ്ടാവാം, നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടാവാം, ഓരോന്നും നിങ്ങളുടെ ഒരു പ്രശ്നത്തിന്റെ പരിഹാരമാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, അതല്ലാതെ നിങ്ങൾക്ക് ഒരു സൊല്യൂഷൻ തരാത്ത, ഒരു പരിഹാരം തരാത്ത ഒന്നും നിങ്ങൾ ഉപയോഗിക്കുന്നില്ല. ഒരു പ്രോഡക്റ്റും നിങ്ങൾ ഉപയോഗിക്കുന്നില്ല. നമുക്ക് എന്ത് പ്രശ്നമുണ്ടോ ആ പ്രശ്നത്തിന് പരിഹാരമുള്ള ഒരു ഉൽപ്പന്നത്തെ മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ഒരു വാഷിംഗ് മെഷീൻ നമ്മൾ എടുക്കുന്നു, വാഷിംഗ് മെഷീൻ എന്താണ്, നമ്മുടെ ഒരു പ്രശ്നത്തിന്റെ പരിഹാരമാണ് അല്ലെ. കല്ലിലിട്ട് അലക്കണ്ട, സമയം പോകണ്ട, നമ്മുടെ ജീവിതത്തെ ലളിതമാക്കാൻ, സുഗമമാക്കാൻ, സരളമാക്കാൻ അല്ലെ, ഒട്ടും സങ്കീർണതകൾ ഇല്ലാതെയാക്കാനായിട്ട് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് അല്ലെ. അല്ലാതെ നമ്മുടെ ജീവിതത്തെ കോംപ്ലിക്കേറ്റഡ് ആക്കാൻ അല്ല, നമ്മുടെ ജീവിതത്തെ വളരെ ലളിതമായിട്ട് നമുക്ക് കൊണ്ടുപോകണം. അതിനുവേണ്ടിയാണ് ഈ ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു വാഷിംഗ് മെഷീൻ കമ്പ്യൂട്ടറിൽ കയറി പ്രോഗ്രാം ചെയ്ത് ഒരു അരമണിക്കൂർ എടുത്തിട്ട് ഓപ്പറേറ്റ് ചെയ്യേണ്ട ഒന്നാണെങ്കിൽ നമ്മൾ ഒരിക്കലും വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാൻ പോകുന്നില്ല.
നമുക്കെന്ത് വേണം? വാഷിംഗ് മെഷീൻ പ്ലഗ് ചെയ്ത് സ്വിച്ചിട്ട വർക്ക് ചെയ്യണം. കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനായിട്ട് പാടില്ല. സാധാരണ ഒരു വീട്ടമ്മയ്ക്ക് പോലും ചിലപ്പോൾ വിദ്യാഭ്യാസം ഇല്ലാത്ത, അതല്ലെങ്കിൽ വലിയ ഒരു ഒരു കാര്യങ്ങളിലേക്ക് എക്സ്പോഷ്യർ ഇല്ലാത്ത ഒരു വീട്ടമ്മക്ക് പോലും ഉപയോഗിക്കാൻ പറ്റുന്ന ലളിതമായിട്ടുള്ള ഉൽപ്പന്നം വന്നാൽ മാത്രമേ ആ ഉൽപ്പന്നം ആളുകൾ വാങ്ങിച്ച് ഉപയോഗിക്കൂ. അല്ലാതെ കോംപ്ലിക്കേറ്റഡ് ഉൽപ്പന്നങ്ങളല്ല ആളുകൾ നോക്കുന്നത്. അപ്പോൾ വളരെ സരളമായിട്ടുള്ള, വളരെ ലളിതമായിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് നമുക്ക് ആവശ്യം. നമ്മുടെ പ്രശ്നങ്ങൾക്ക് നമുക്ക് അത്തരം പരിഹാരങ്ങളാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്? ആദ്യത്തെ സ്റ്റെപ്പ്, ഡിസൈൻ തിങ്കിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ കണ്ടു, എംപതൈസ്. നമുക്ക് സോൾവ് ചെയ്യാനായിട്ടുള്ള പ്രശ്നങ്ങളെ നമ്മൾ കണ്ടെത്തുക. ആ പ്രശ്നത്തിന് നമുക്ക് പരിഹാരം കൊടുക്കാൻ പറ്റുമോ എന്ന് ചിന്തിച്ചു തുടങ്ങുമ്പോഴാണ് ഡിസൈൻ തിങ്കിങ് ആരംഭിക്കുന്നത്. പുതിയ ഉൽപ്പന്നത്തിൻ്റെ പിറവി എവിടെയാണ് തുടങ്ങുന്നത്? നമ്മുടെ തിങ്കിങ്ങിലാണ്, നമ്മുടെ ചിന്തകളിലാണ്, നമ്മുടെ തോട്ട്സിലാണ് ഈ പുതിയ ഉൽപ്പന്നത്തിൻ്റെ പിറവി. അല്ലാതെ നമ്മുടെ ഫാക്ടറിയിലല്ല. ഫാക്ടറി ഏറ്റവും അവസാനമാണ്. ആദ്യം എവിടെ ആരംഭിക്കുന്നത്? നമ്മുടെ ചിന്തയിൽ, നമ്മുടെ ബ്രെയിനിലാണ്. എന്ത് പ്രോബ്ലമാണ് ഞാൻ ഐഡൻറ്റിഫൈ ചെയ്തത്? ഈ പ്രോബ്ലം ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് നമുക്ക് നാല് കാര്യങ്ങൾ ചെയ്യാം. എന്തൊക്കെയാണ്? ഒന്ന്, ആദ്യത്തെ, പ്രോബ്ലംസ് ഫേസ്ഡ് ബൈ യു ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഇൻ യുവർ ഡേ ടു ഡേ ലൈഫ്. എന്താണ്? നമുക്ക് ചുറ്റുപാടും നോക്കാം. നമ്മുടെ ഈ എഞ്ചിനീയർ കണ്ട പോലെ നമ്മൾ കാണുന്നുണ്ട് ആളുകൾ പൊറോട്ട അടിക്കുന്നത്, അല്ലെ, ആളുകൾ മൺവെട്ടി എടുത്ത് കിടക്കുന്നത്, ആളുകൾ പുല്ലരിയുന്നത്, അല്ലെ, ആളുകൾ നടക്കുന്നത്, ഓടുന്നത്, വിവിധ പ്രവർത്തികൾ ചെയ്യുന്നത് എല്ലാം നമ്മൾ കാണുന്നുണ്ട്. ഇതിൽ നിന്നൊരു പ്രശ്നത്തെ കണ്ടെത്താൻ സാധിക്കുമോ? ഇതൊരു പ്രശ്നമാണോ കസ്റ്റമർക്ക്? ഈ പ്രശ്നത്തിനൊരു പരിഹാരം കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കുമോ? ഇത് തിങ്ക് ചെയ്ത് തുടങ്ങുമ്പോഴാണ് എന്ത് ബിസിനസ് ഉണ്ടാവുന്നത്, ഒരു ഉൽപ്പന്നം ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് ചുറ്റുപാടും നോക്കുക, അല്ലേ, നല്ലൊരു ഒബ്സർവൻ്റ് ആവണം, നമ്മൾ നിരീക്ഷകനാവണം. നമ്മൾ കാണുന്നതിനെല്ലാം നിരീക്ഷിക്കണം, അല്ലെ. നമ്മൾ കോളേജിലിരിക്കുന്നു, ക്ലാസ്സിലിരിക്കുന്നു, ടീച്ചർ ക്ലാസ് എടുക്കുന്നു, എപ്പോഴെങ്കിലും നമ്മൾ ടീച്ചറിന് ആലോചിച്ചിട്ടുണ്ടോ എങ്ങനെ ടീച്ചറിനെ ക്ലാസ്സിലെടുക്കുമ്പോൾ കൂടുതൽ ലളിതമായിട്ട്, സരളമായിട്ട്, കൂടുതൽ എഫക്റ്റീവായിട്ട് പഠിക്കാനുള്ള ടൂൾസ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം? അപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് പഠിക്കാനായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് സൃഷ്ടിക്കാം. അത് ഒരു ടീച്ചർ അനുഭവിക്കുന്ന പ്രശ്നമാവാം, ഒരു സ്റ്റുഡൻ്റ് അനുഭവിക്കുന്ന ഒരു ഒരു പ്രശ്നമാവാം, അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ അമ്മ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാവാം, അച്ഛനോ സിസ്റ്ററോ അനുഭവിക്കുന്നതാവാം, നമ്മുടെ ബന്ധുക്കൾ അനുഭവിക്കുന്നതാവാം, അല്ലെങ്കിൽ സൊസൈറ്റിയിലെ മറ്റ് വ്യക്തികൾ അനുഭവിക്കുന്നതാക്കുകയും ചെയ്യുക. മാത്രമല്ല, ഈ പ്രശ്നത്തെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ വേറൊരു കഴിവാണ്, ഇറ്റ് ഈസ് എ സ്കിൽ. അതിലേക്ക് നമ്മൾ ഡെവലപ്പ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുമോ? അപ്പം നമ്മൾ ഇനി കാണുമ്പോൾ എന്താണ്, ഒരാളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിലൊരു പ്രശ്നമുണ്ടോ, അത് കൂടുതൽ ലളിതമായിട്ട് അയാൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുമോ? അല്ല, ഞാൻ ഒരു മണിക്കൂർ, അല്ലെങ്കിൽ ഈ ഇപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ ഒന്നര മണിക്കൂറിൽ എടുത്തി തരുന്ന ഒരു കാര്യം, ഞാനും പ്രദീപ് സാറൊക്കെ കൂടി ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് കോഴിക്കോടിൻ്റെ 3 ദിവസത്തെ വർക്ക്ഷോപ്പാണ്, ഫുൾ ഡേ വർക്ക്ഷോപ്പാണ് അറ്റൻഡ് ചെയ്തത്, ഡിസൈൻ തിങ്കിങ് മാത്രം. ഈ 3 ദിവസം ഇരുന്നിട്ട് ഞങ്ങൾ മനസ്സിലാക്കിയ കാര്യം, നിങ്ങൾക്ക് ഞങ്ങൾ 1 മണിക്കൂർ 1.5 മണിക്കൂറിനുള്ളിൽ തരും. ഇത് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾക്ക് എന്താണ് ആവശ്യം, നിങ്ങൾക്ക് എന്താണ് മനസ്സിലാക്കേണ്ടത് എന്നുള്ള മനസ്സിലാക്കി നമ്മൾ ആ ഒരു ടൂൾസ് ഡെവലപ്പ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? നിങ്ങൾക്ക് വളരെ ലളിതമായിട്ട്, ഒട്ടും സങ്കീർണതകളില്ലാതെ ഇത് മനസ്സിലാവും. എന്താണ് ഡിസൈൻ തിങ്കിങ്, എന്താണ് ഇന്നൊവേഷൻ എന്നൊക്കെ മനസ്സിലാവും. എന്താണ് സംഭവിച്ചത്? ഇവിടെ വളരെ വലിയൊരു പ്രോബ്ലത്തെ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ എങ്ങനെ പരിഹരിക്കാമെന്നുള്ള ചിന്തിച്ച് നമ്മൾ അതിനാവശ്യമായ ചിലപ്പോൾ ഒരു ടൂൾസോ ഒരു ഉൽപ്പന്നമോ നമ്മൾ ഡെവലപ്പ് ചെയ്ത് അത് മറ്റുള്ളവർക്ക് നൽകുമ്പോൾ അവർക്ക് വളരെ സിമ്പിളായിട്ട് ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുകയോ ചെയ്യുവാനായിട്ടോ സാധിക്കും. അപ്പോൾ നമ്മൾ ദിനം പ്രതി ചെയ്യുന്ന പല വർക്കുകളിലും നമുക്ക് ഇത്തരം ഇന്നൊവേഷൻസ് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും, മെച്ചപ്പെടുത്തലുകൾ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും, ഇമ്പ്രൂവ്മെൻറ്റ്സ്. ഒരു ടീച്ചർ ക്ലാസ് എടുക്കുന്നതിൽ, ആ ക്ലാസ് മനസ്സിലാക്കുന്നതിൽ, ചിലപ്പോൾ 3 മണിക്കൂർ തലകുത്തി നിന്ന് ക്ലാസ് എടുത്താൽ മനസ്സിലാവാത്ത കാര്യം ചിലപ്പോൾ 1.5 മണിക്കൂർ കൊണ്ട് വിഷ്വൽ പ്രസൻറ്റേഷനോ
മറ്റ് രീതിയിലുള്ള ടൂൾസോ ഡെവലപ്പ് ചെയ്താൽ ചിലപ്പോൾ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ അവിടേക്ക് നമ്മുടെ തിങ്കിങ് പോകണം എന്നുള്ളതാണ്. ഇതൊരു പ്രശ്നമാണെന്ന് ഐഡന്റിഫൈ ചെയ്യണം എന്നുള്ളതാണ്. അത് ചെയ്യണമെങ്കിൽ നമ്മൾ ഒബ്സർവ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചുറ്റുപാടുകളെ നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോഴാണ് പ്രശ്നങ്ങളെ നമുക്ക് മനസ്സിലാവും. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് പ്രശ്നമുണ്ടോ? നമ്മൾ ഡേ ടു ഡേ ചെയ്യുന്ന കാര്യങ്ങളിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്? നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾ ഫാമിലി അഭിമുഖീകരിക്കുന്നത്. രണ്ട്, നമ്മൾ വർക്ക് ചെയ്യുന്നിടങ്ങ്, അത് കോളേജാവാം ഓഫീസാവാം, അത്തരം വർക്ക് പ്ലേസുകളിലുള്ള ഇഷ്യൂസ് എന്തൊക്കെയാണ്, അതിനെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടോ? നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ മറ്റ് രാജ്യങ്ങളിൽ അവർ സൊല്യൂഷൻസ് കണ്ടെത്തിയിട്ടുണ്ടോ? അപ്പോൾ ഫോർ എക്സാമ്പിൾ, വേസ്റ്റ് മാനേജ്മെൻറ്റ് നമ്മുടെ രാജ്യത്ത് വലിയൊരു പ്രശ്നമാണ്. ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഭംഗിയായിട്ട് വളരെ എഫക്റ്റീവായിട്ട് ചെയ്യുന്ന മറ്റ് രാജ്യങ്ങളുണ്ടാവാം, അവർ സൊല്യൂഷൻസ് കണ്ടെത്തിയിട്ടുണ്ടാവാം. അത്തരം സൊല്യൂഷൻസിനെ നമുക്ക് ഇവിടേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഇവിടെ നിലനിൽക്കുന്ന പ്രശ്നങ്ങളെ ലോകത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ സൊല്യൂഷൻസ് നമുക്കിവിടെ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നു. മറ്റ് ബിസിനസ്സുകളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് അല്ലേ, മറ്റ് സമൂഹത്തിൽ നിലനിൽക്കുന്ന മറ്റ് ബിസിനസ്സുകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള പ്രശ്നങ്ങളെ ഒബ്സർവ് ചെയ്യാനായിട്ട് നമ്മൾക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ, അതിനെ സാധിച്ചു കഴിഞ്ഞാൽ, നമുക്ക് അതിൽ നിന്നും പ്രശ്നങ്ങളെ കണ്ടെത്താനും ഈ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടെത്താനും അതിനെ ബിസിനസ്സാക്കി കൺവേർട്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഡിസൈൻ തിങ്കിങ്ങിൻ്റെ ഫസ്റ്റ് പാർട്ട്, ഫസ്റ്റ് സ്റ്റേജ് നമ്മൾ കവർ ചെയ്തു. എന്താണ്? എംപതൈസ്, കസ്റ്റമറെ ഒബ്സർവ് ചെയ്യുക, ഒരു പ്രശ്നത്തെ കണ്ടെത്തുക, ആ പ്രശ്നത്തെ നിരീക്ഷിക്കുക, ആ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കുക, ആ പ്രശ്നത്തിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങി ചെല്ലുക, ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഞാൻ ബേക്കറി കടക്കാരനെ കാണുന്നു, അയാൾ മാവ് കുഴക്കുന്നത് കാണുന്നു, അയാളുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കുന്നു, അതിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് ഞാൻ പഠിക്കുന്നു. ഇതാണ് ഡിസൈൻ തിങ്കിങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റേജ്. അപ്പം എനിക്ക് മനസ്സിലായി, ഒരു പ്രശ്നമുണ്ട്, ആ പ്രശ്നത്തിൻ്റെ ആഴം ഇതാണ്, ആ ഡെപ്ത് ഞാൻ കണ്ടെത്തി കഴിഞ്ഞു ആ പ്രശ്നം. ദെൻ അത് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ ആദ്യത്തെ ഘട്ടത്തിൽ പ്രശ്നം കണ്ടെത്തി, അതിൻ്റെ ആഴത്തിലേക്ക് കടന്നു, അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ വരികയാണ്. അടുത്ത ഘട്ടം എന്താണ്? അടുത്ത ഘട്ടത്തിൻ്റെ ചിന്ത, ഞാൻ ബേക്കറി കടക്കാരൻ മാവ് കുഴക്കുന്നത് കണ്ടു, പ്രശ്നമാണ്, അതിൻ്റെ ഡെപ്ത് എനിക്ക് മനസ്സിലായി. അടുത്ത ചിന്ത എന്താ? എൻ്റെ അടുത്ത ചിന്ത, ഇതെങ്ങനെ പരിഹരിക്കാം? ഇത് പരിഹരിക്കാൻ എന്തെങ്കിലും ആശയമുണ്ടോ, ഐഡിയ ഉണ്ടോ? അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കടന്നു, രണ്ടാമത്തെ സ്റ്റേജിലേക്ക് കടന്നു. എന്താണ്? ഐഡിയേഷൻ. ഐഡിയേഷൻ എന്ന് വെച്ചാൽ ആശയരൂപീകരണം എന്ന് നമുക്ക് മലയാളത്തിൽ പറയാം. ഒരാശയത്തെ രൂപീകരിക്കുന്ന, എന്തിനാണ് ആശയത്തെ രൂപീകരിക്കുന്നത്? ഞാൻ കണ്ടെത്തിയ പ്രശ്നത്തെ പരിഹരിക്കാനുള്ള ഒരു ആശയം. അപ്പോൾ ആദ്യം എംപതൈസ് ചെയ്തു, ഞാൻ കസ്റ്റമറുമായിട്ടൊരു ഡീപ്പ് അണ്ടർസ്റ്റാൻഡിങ് ചെയ്തു അല്ലേ. ഞാൻ നമ്മൾ സ്റ്റീവ് ജോബ്സിൻ്റെ കഥ കണ്ടു, അതുപോലെ കസ്റ്റമറെ മനസ്സിലാക്കിയ പോലെ നമ്മൾ കസ്റ്റമറെ മനസ്സിലാക്കി. കസ്റ്റമറെ മനസ്സിലാക്കിയതിന് ശേഷം ആ പ്രോബ്ലത്തെ ഐഡൻറ്റിഫൈ ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യാണ്? പിന്നെ ഐഡിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. ഐഡിയേഷൻ സ്റ്റേജിലേക്ക്, ആ ആശയം, ഒരു ആശയരൂപീകരണം, ഈ പ്രശ്നത്തെ എനിക്കെങ്ങനെ പരിഹരിക്കാൻ സാധിക്കും എന്നുള്ളതിലേക്ക് ഞാൻ വരികയാണ്. അപ്പം നമ്മൾ കേട്ട കഥ തന്നെ നമുക്കെടുക്കാം. ബേക്കറി കടക്കാരൻ മാവ് കുഴക്കുന്നു, എഞ്ചിനീയർ കണ്ടു. ഈ എഞ്ചിനീയർക്ക് രണ്ട് കാര്യങ്ങൾ ചിന്തിക്കാം, രണ്ട് രീതിയിൽ ചിന്തിക്കാം. എന്താണ്? ആദ്യം എന്ത് ചെയ്യാം? ഈ മാവ് ബേക്കറി കടക്കാരൻ കുഴക്കുന്നതിന് പകരം എനിക്ക് എന്ത് ചെയ്യാം? മാവ് കുഴക്കുന്ന ഒരു ബിസിനസ് ആരംഭിക്കാം. അല്ല, നമ്മുടെ വീട്ടിൽ അരിപൊടിപ്പിക്കുന്നു. അരിപൊടിപ്പിക്കുന്നത് നമ്മൾ മില്ല് വാങ്ങിച്ച് വീട്ടിൽ വെച്ചിട്ടല്ല, എന്ത് ചെയ്യും? നമ്മൾ മില്ലിൽ കൊണ്ടേ കൊടുക്കുന്നു, മില്ലിൽ അരിപൊടിച്ച് നമുക്ക് തരുന്നു. അതായത് മറ്റൊരാളെ സർവീസ് ചെയ്യുന്നു. അതുപോലെ തന്നെ ബേക്കറി കടക്കാർക്ക് എന്ത് ചെയ്യാം? ബേക്കറി കടക്കാർക്ക്, എല്ലാ ബേക്കറി കടക്കാർക്കും ഒരു സ്ഥലത്ത് മാവ് കൊടുക്കാം. ആ മാവ് കുഴച്ച് റൊട്ടിക്ക് പരുവത്തിലാക്കി തിരിച്ചു കൊടുക്കുന്ന ഒരു സർവീസ് വേണമെങ്കിൽ പ്രൊവൈഡ് ചെയ്യാം. അല്ലെങ്കിൽ
ആ മാവ് കുഴച്ച് റൊട്ടി ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യാം. അപ്പൊ ഒന്നാമത്തെ ആശയം എന്താണ്? എനിക്ക് വേണമെങ്കിൽ ആ മാവ് കുഴച്ച് കൊടുക്കുന്ന ഒരു സർവീസ് കൊടുക്കാം. ഇനി രണ്ടാമത്തെ ആശയം എന്താണ്? രണ്ടാമത്തെ ആശയം, എനിക്ക് ആ മാവ് കുഴക്കാനുള്ള ഒരു ഉപകരണത്തെ നിർമ്മിച്ചിട്ട് വിൽക്കാം. മാവ് എന്ത് ചെയ്യാം, എനിക്ക് ബേക്കറി തന്നെ കുഴക്കാവുന്ന ഒരു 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 ഉപകരണത്തെ, ഒരു പ്രോഡക്റ്റിനെ നിർമ്മിക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, അതെല്ലാ ബേക്കറി കടക്കാർക്കും വിൽക്കാം. അപ്പോൾ ബിസിനസ് വൈസ് നോക്കുമ്പോൾ ഈ ബേക്കറിയുടെ സർവീസ്, അതായത് മാവ് കുഴച്ച് കൊടുക്കുന്ന സർവീസിനേക്കാൾ മെച്ചപ്പെട്ടത് എന്താണ്? ഇത്തരം ഒരു ഗ്രൈൻഡർ മാവ് കുഴക്കുന്ന ഉൽപ്പന്നം ഉണ്ടാക്കിയാൽ അതിൻ്റെ മാർക്കറ്റ് വളരെ വലുതാണ്. ലോകം മുഴുവൻ എനിക്ക് വിൽക്കാം അല്ല, എല്ലാ ബേക്കറി കടക്കാരും മില്ലുകളൊക്കെ ഇത് വാങ്ങിക്കും. അപ്പോൾ ആശയങ്ങൾ പലതുണ്ടാവാം. എനിക്ക് സർവീസ് കൊടുക്കുന്ന ആശയമാവാം, ഉൽപ്പന്നം ഉണ്ടാക്കുന്ന ആശയമാവാം അല്ലേ. അപ്പൊ പലവിധ ആശയങ്ങൾ ഞാൻ ഡെവലപ്പ് ചെയ്യണം. അപ്പൊ ഈ എഞ്ചിനീയർ എന്ത് ചെയ്യുന്നു, ഈ എഞ്ചിനീയറും ഒരു ആശയം ഡെവലപ്പ് ചെയ്യണം. എന്തിനാണ് ഈ ആശയം ഡെവലപ്പ് ചെയ്യുന്നത്? ഈ ആശയത്തിൻ്റെ ട്രാൻസ്ഫോർമേഷൻ ആണ് എന്തെന്ന് പറയുന്നത്, നമ്മുടെ ഓൺട്രപ്രണർഷിപ്പ് എന്ന് പറയുന്നത് അല്ലേ, നമ്മുടെ ബിസിനസ് എന്ന് പറയുന്നത്, നമ്മുടെ സംരംഭം എന്ന് പറയുന്നത് എന്താണ്? ഈ ആശയത്തിൻ്റെ ട്രാൻസ്ഫോർമേഷനാണ്. ഒരു ആശയത്തിനെ മാറ്റം വരുത്തിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആശയത്തെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ട്രാൻസ്ഫോം ചെയ്താണ് ബിസിനസ്സിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത്. അതായത് ഒരു എവല്യൂഷനാണ്, ആശയത്തിൽ നിന്ന് ബിസിനസ്സിലേക്കുള്ള ഒരു എവല്യൂഷൻ. അപ്പം ഞാനൊരു പ്രശ്നത്തെ കണ്ടെത്തിയാൽ ആ പ്രശ്നത്തിൻ്റെ വിവിധ ആശയങ്ങൾ ഞാൻ എന്ത് ചെയ്യാണ്, ഡെവലപ്പ് ചെയ്യണം. പല ആശയങ്ങൾ, ഈ പ്രശ്നത്തെ എനിക്കെങ്ങനെ പരിഹരിക്കാമെന്നുള്ള പല ആശയങ്ങൾ ഞാൻ ഡെവലപ്പ് ചെയ്യണം. ഞാൻ റൊട്ടി കൊടുക്കാനായിട്ടുള്ള സർവീസ് ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ റൊട്ടി ഈ കുഴച്ചു കൊടുക്കാൻ, മാവ് കുഴച്ചു കൊടുക്കാനുള്ള ഒരു ഉപകരണം ഉണ്ടാക്കുന്നു. അങ്ങനെ വിവിധ ആശയം എവിടെ നിന്നാണ് ഡെവലപ്പ് ചെയ്യേണ്ടത്? ഇത് കസ്റ്റമറുടെ ഷൂവിൽ നിന്ന്, അതായത് കസ്റ്റമർ സെൻട്രിക് അപ്രോച്ച് എന്ന് പറയും. കസ്റ്റമറെ നടുവിൽ നിർത്തി കൊണ്ടുവേണം നമ്മളിത് ചിങ്ക് ചെയ്യാൻ. കസ്റ്റമറുടെ പ്രശ്നം എന്താണ്, ലളിതമായിട്ട്, അപ്പൊ എന്താണ് നമ്മൾ പറയാണ്, ഞാൻ കസ്റ്റമർ മാവ് എടുക്കണം, ഈ മാവ് ചുമന്നു കൊണ്ടുവന്നു നമ്മൾ എവിടെയാണ് ഇരിക്കുന്നത് അവിടെ തരണം, അവിടെ നിന്ന് ഇത് പിന്നെ തിരിച്ചു കൊണ്ടുപോകണം. അപ്പൊ ഇയാളുടെ സമയവും പിന്നീട് എന്ത് ചെയ്യാണ്, വേസ്റ്റ് ആവുകയാണ്. അപ്പോ കസ്റ്റമറുടെ സെൻട്രിക് ആയിട്ട്, കസ്റ്റമർ സെൻട്രിക് അപ്രോച്ച് ആകുമ്പോൾ ഈ കസ്റ്റമർക്ക് സമയം പാഴാവാതെ, അധ്വാനം പാഴാവാതെ, അധികം പണം ചെലവാകാതെ എങ്ങനെ നമുക്ക് ആ സർവീസ്, എങ്ങനെ നമുക്കൊരു ഉൽപ്പന്നത്തെ നൽകാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പം ഇത്തരം ഒരു കസ്റ്റമർ സെൻട്രിക്, കസ്റ്റമറെ നടുവിൽ നിർത്തിക്കൊണ്ടിട്ട് വേണം നമ്മൾ ഐഡിയ ഡെവലപ്പ് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ വിവിധ ഐഡിയകൾ ഡെവലപ്പ് ചെയ്തു. എന്താണ്, ഓരോ പലവിധ ഐഡിയകൾ, എനിക്കൊരു പ്രശ്നമുണ്ട്, ആ പ്രശ്നത്തെ പരിഹരിക്കാനായിട്ട് രണ്ടോ മൂന്നോ ഐഡിയകൾ ഞാൻ ഡെവലപ്പ് ചെയ്യണം. ഇനി ഓരോ ഐഡിയയും നമ്മൾ ഇവാലുവേറ്റ് ചെയ്യും. എന്താണ് ഓരോ ഐഡിയയുടെ ഡിസൈറബിലിറ്റി എന്താണ്? ഞാൻ മാവ് കുഴക്കാൻ ഒരു സർവീസ് ഇട്ടാൽ കസ്റ്റമർക്ക് അത് താല്പര്യമുണ്ടാകുമോ, കസ്റ്റമർക്ക് അത് ഡിസയർ ആകുമോ, മാവ് എനിക്ക് കൊണ്ടുവന്ന് തരണം, ഞാനത് കുഴച്ചു കൊടുക്കുമ്പോൾ അത് തിരികെ കൊണ്ടുവരണം, അങ്ങനെ സമയം നഷ്ടപ്പെടുത്താൻ, പണയം നഷ്ടപ്പെടുത്താൻ കസ്റ്റമർ തയ്യാറാകുമോ? അപ്പോൾ അത്തരമൊരു ഐഡിയയുടെ ഡിസൈറബിലിറ്റി എന്താണ്? കസ്റ്റമർക്ക് ആവശ്യമുണ്ടോ? ഞാൻ ഇത്തരം ഒരു ഐഡിയ ബിസിനസ്സായിട്ട് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കസ്റ്റമേഴ്സ് ഉണ്ടാകുമോ, അത് വാങ്ങാനായിട്ട് കസ്റ്റമേഴ്സ് ഉണ്ടാകുമോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നതാണ് എന്ത്, ഡിസൈറബിലിറ്റി. രണ്ട്, ഫീസിബിലിറ്റി. ഞാൻ, എനിക്ക് ഐഡിയ ഉണ്ട്, പക്ഷേ ഈ ഐഡിയ പ്രാവർത്തികമാക്കാനായിട്ടുള്ള ടെക്നോളജി അവൈലബിൾ ആണോ അല്ല. നമ്മുടെ മനസ്സിൽ വളരെ വൈഡായിട്ടുള്ള പല ഐഡിയാസ് ഉണ്ടാവും, പക്ഷേ അതിനാവശ്യമായ ടെക്നോളജിയോ മെഷീനറിയോ അവൈലബിളി ആണോ എൻ്റെ ഐഡിയ നടപ്പിലാക്കാനായിട്ട്, അത് ചെക്ക് ചെയ്യുന്നതാണ് എന്ത്, ഫീസിബിലിറ്റി. അപ്പോൾ നമ്മൾ ആദ്യം എൻ്റെ ഐഡിയ, ഞാനൊരു ഐഡിയ ഇട്ടു, ഞാനൊരു ബിസിനസ് തുടങ്ങിയാൽ എനിക്ക് ആ ബിസിനസ്സിൽ കസ്റ്റമർ ഉണ്ടാവുക എന്നുള്ളത് ചെക്ക് ചെയ്യണം. രണ്ട്, അത് ഫീസിബിൾ ആണോ, എൻ്റെ എനിക്ക് ടെക്നോളജി മെഷീനറിയൊക്കെ അവൈലബിൾ ആണോ. മൂന്ന്, അതിൻ്റെ വയബിലിറ്റി, ഐഡിയയുടെ എക്കണോമിക് വയബിലിറ്റി, അതായത് ഇതിൽ നിന്ന് ലാഭമുണ്ടാവാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ഇത് വിജയിക്കാനായിട്ട് സാധ്യതയുണ്ടോ.
ഫൈനാൻഷ്യലായിട്ട് ഇത് വിജയിക്കുമോ അല്ലെ, അത് ചെക്ക് ചെയ്യുന്നതാണ് എന്ത് വയബിലിറ്റി. അപ്പം വിവിധ ആശയങ്ങൾ നമ്മൾക്ക് വന്നാൽ പോലും ആ ഓരോ ആശയത്തിനും എന്താണ് ഈ മൂന്ന് ചെക്കിംഗ് നമ്മൾ കൊടുക്കണം, മൂന്ന് ചെക്ക് നമ്മൾ ചെയ്യണം. എന്താണ് അതിന് കസ്റ്റമർ ഉണ്ടോ ആശയത്തിന്, അത് ഫീസിബിൾ ആണോ, അത് വയബിൾ ആണോ. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ സെലക്ട് ചെയ്ത ആശയം ഒരു ബിസിനസ് ആവാനായിട്ട് അതിന് യോഗ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ ആദ്യം ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ കസ്റ്റമറുടെ പ്രോബ്ലം മനസ്സിലാക്കി, രണ്ടാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഒരു ആശയം രൂപീകരിച്ചു, ഒന്നല്ല പല ആശയങ്ങൾ എങ്ങനെ ആ പ്രശ്നത്തെ പരിഹരിക്കാമെന്നുള്ള വിവിധ ആശയങ്ങളെ രൂപീകരിച്ചു. ആ വിവിധ ആശയങ്ങളിൽ ഓരോ ആശയത്തിൻ്റെയും ഡിസൈറബിലിറ്റി, ഫീസിബിലിറ്റി, വയബിലിറ്റി നമുക്ക് ചെയ്തു. ഇതിൽ നിന്നുമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കുഴച്ച് നൽകുന്ന സർവീസിനേക്കാൾ മികച്ചത് എന്നുള്ളത് ഈ എഞ്ചിനീയർ കണ്ടെത്തിയത് എന്താണ്, ആ വാവ് കുഴക്കാനായിട്ടുള്ള ഒരു ഉൽപ്പന്നത്തെ നിർമ്മിക്കുക എന്നുള്ളതാണ്. ആ മാവ് കുഴക്കുവാൻ ഒരു ഉൽപ്പന്നം, അതെന്താ പ്രത്യേകത, ഞാൻ ആ ഉൽപ്പന്നം മാനുഫാക്ചർ ചെയ്താൽ അത് ലോകം മുഴുവൻ വിൽക്കാം. ഞാനൊരു സർവീസ് മാവ് കുഴക്കാൻ സർവീസ് സെന്റർ തുടങ്ങുന്നത് പോലെയല്ല, ഇന്ന് മാർക്കറ്റ് വളരെ വലുതാണ്, വിപണി വളരെ വലുതാണ്, ലോകം മുഴുവൻ ഗ്ലോബൽ വിപണിയാണ്, ഓരോ വീട്ടിലും ഈ ഗ്രൈൻഡർ എത്തിച്ചേരും. അപ്പൊ അതിന്റെ ബിസിനസ് സാധ്യത ഒന്ന് നോക്കൂ. അപ്പൊ അതിന്റെ ഡിസൈറബിലിറ്റി, അതായത് ആ കസ്റ്റമർ ബേസ് അല്ലെ, എന്റെ ടാർഗറ്റഡ് ഓഡിയൻസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്, അതൊരു സർവീസ് സെന്റർ തുടങ്ങുന്നത് പോലെയല്ല. രണ്ട്, അതിന്റെ ടെക്നോളജി എനിക്ക് കണ്ട, ഞാനൊരു എഞ്ചിനീയറാണ്, എനിക്കത് കണ്ടെത്താവുന്നതേ ഉള്ളൂ ടെക്നോളജി, ആ ടെക്നോളജി ഞാൻ റിസർച്ച് ചെയ്ത് കണ്ടെത്തുന്നു. മൂന്ന്, അത് വയബിൾ ആണ്, കാരണം എന്താണ്, ഈ ഉൽപ്പന്നത്തിന് മാർക്കറ്റ് ഉണ്ട്, അത് വിറ്റാൽ വാങ്ങിക്കുവാൻ ആളുണ്ട്, അത് വിറ്റ് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ബിസിനസ് വളരെയധികം വിജയിക്കും. അപ്പോൾ അതിൻ്റെ വയബിലിറ്റി. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് ഞാൻ എന്ന് പറയുന്ന ഈ എഞ്ചിനീയർക്ക് എന്ത് മനസ്സിലായി, ഈ എഞ്ചിനീയർക്ക് മനസ്സിലായി ഈ സർവീസ് സെന്റർ തുടങ്ങുന്നതിനേക്കാൾ മികച്ച ബിസിനസ് ഐഡിയ എന്താണ്, ഒരു ഉൽപ്പന്നത്തെ, ഒരു പ്രോഡക്റ്റിനെ നിർമ്മിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് ലോകത്തിലെ ആദ്യത്തെ മിക്സർ ഗ്രൈൻഡർ രൂപം കൊള്ളുന്നത്, ആ ഉൽപ്പന്നമാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു പ്രശ്നം കണ്ടു, എംപതൈസ് ചെയ്തു, അതായത് ആ പ്രശ്നത്തെ ആഴത്തിൽ മനസ്സിലാക്കി, എന്നിട്ട് ആ പ്രശ്നം പരിഹരിക്കാനുള്ള വിവിധ ഐഡിയ ഡെവലപ്പ് ചെയ്തു, ആശയങ്ങൾ ഡെവലപ്പ് ചെയ്തു, ആശയങ്ങൾ ഓരോന്നും എന്ത് ചെയ്തു, വാലിഡേറ്റ് ചെയ്തു, ഇത് കസ്റ്റമർ ഉണ്ടോ, ഇതിനുള്ള ടെക്നോളജി അവൈലബിൾ ആണോ, ഇത് ഫൈനാൻഷ്യലായിട്ട് വിജയിക്കാനുള്ള സാധ്യതയുണ്ടോ. എന്നിട്ട് അദ്ദേഹം അതിൽ നിന്ന് നല്ലൊരു ഐഡിയ പിക്ക് ചെയ്തു. ഐഡിയ എന്തായിരുന്നു, ഐഡിയ ഒരു മിക്സർ ഗ്രൈൻഡർ മാനുഫാക്ചർ ചെയ്യുക എന്നുള്ള ഐഡിയ. അപ്പോൾ ഐഡിയയിലേക്ക് നമ്മൾ വന്നു. അടുത്തത് എന്ത് ചെയ്യാണ്, ആ ഐഡിയ നമ്മളൊരു കോൺസെപ്റ്റായിട്ട് മാറ്റുകയാണ്. മറ്റത് വെയ്ഗ് ആയിട്ടുള്ള ഒരു ഐഡിയ ആണ്, എനിക്കൊരു ഉപകരണം വേണം, അതാണ് ഐഡിയ അല്ലെ, മാവ് കുഴക്കാൻ ഒരു ഉപകരണം വേണം എന്നുള്ളത് മാത്രമാണ് ഐഡിയ. ഇനി എന്ത് ചെയ്യും, അതിൻ്റെ കോൺസെപ്റ്റിലേക്ക് ഡെവലപ്പ് ചെയ്യുന്നു, കോൺസെപ്റ്റിൽ നിന്ന് പ്രോഡക്റ്റിലേക്ക് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നു. അപ്പോൾ ഐഡിയ കോൺസെപ്റ്റ് ആവുന്നു, കോൺസെപ്റ്റാണ് ഫൈനൽ പ്രോഡക്റ്റായിട്ട് മാറുന്നത്. അപ്പോൾ ഈ കോൺസെപ്റ്റ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്, നമുക്കൊരു ആശയം വന്നു കഴിഞ്ഞാൽ, ഒരു ഒരു ഉൽപ്പന്നം എന്നുള്ള ഒരു ആശയം വന്നു, ഇനി ഈ ആശയത്തിൽ എങ്ങനെ ഈ ഉൽപ്പന്നം നിർമ്മിക്കാം, അതിനുള്ള വ്യത്യസ്തമായ കോൺസെപ്റ്റുകൾ എന്താണ്, ഏത് ടെക്നോളജി ഉപയോഗിക്കാം, ഏത് മെറ്റീരിയൽ ഉപയോഗിക്കാം, ഏത് മാനുഫാക്ചറിങ് ഫെസിലിറ്റി ഉപയോഗിക്കാം, അതിൻ്റെ അത്തരം മെറ്റീരിയലുകളുടെ പ്രത്യേകതകൾ എന്താണ്, അങ്ങനെ വരുമ്പോൾ വിവിധ കോൺസെപ്റ്റുകൾ വന്നു അല്ലേ. നമ്മൾ ഐഫോൺ എടുക്കാം, സ്റ്റീവ് ജോബ്സിന്റെ ആപ്പിളിന്റെ ഐഫോൺ എടുത്താൽ, ഈ ഐഫോൺ അവരെ ഒറ്റയടിക്ക് നിർമ്മിക്കുകയല്ല ചെയ്തത് അല്ലേ, ഡിഫറൻറ്റ് കോൺസെപ്റ്റുകളാണ് നിർമ്മിക്കുന്നത്. എന്താണ് അതിൻ്റെ ബോഡി എങ്ങനെ വേണം, സ്ക്രീൻ എങ്ങനെ വേണം, എന്ത് മെറ്റീരിയൽ യൂസ് ചെയ്യണം, അതിൻ്റെ ഡിസൈൻ എന്തായിരിക്കണം അല്ലെ, അതിൻ്റെ ഇൻഡസ്ട്രിയൽ ഡിസൈൻ എന്തായിരിക്കണം, അതിൻ്റെ എഞ്ചിനീയറിംഗ് ഡിസൈൻ എന്തായിരിക്കണം, എന്തൊക്കെ മെറ്റീരിയൽ അതിൽ യൂസ് ചെയ്യണം, എന്തുമാത്രം കട്ടി അതിന് വേണം, തിക്നെസ് എന്ത് വേണം, ഇതെല്ലാം കോൺസെപ്റ്റുകളാണ്. അങ്ങനെ വിവിധ കോൺസെപ്റ്റുകളാണ്. എന്താണ് ഒരു കോൺസെപ്റ്റ്, ഉദാഹരണമായിട്ട് ഞാൻ പറയണം, വേണമെങ്കിൽ എന്താവാ, ബോഡി അലൂമിനിയം ബോഡി ഒരു കോൺസെപ്റ്റാണ് അല്ലെ, സ്റ്റീൽ ബോഡി മറ്റൊരു കോൺസെപ്റ്റാണ്, ഫൈബർ ബോഡി മറ്റൊരു കോൺസെപ്റ്റാണ്. അപ്പോൾ ഒരു ഉപകരണത്തിന് തന്നെ വ്യത്യസ്തമായ പല കോൺസെപ്റ്റുകൾ ഡെവലപ്പ് ചെയ്യണം.
ഈ കോൺസെപ്റ്റുകൾ ഇപ്പൊ ആപ്പിൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആപ്പിളിന് ആപ്പിളിന്റെ തനതായ ഒരു രീതിയുണ്ട്. അവരൊരു പ്രോഡക്റ്റിന്റെ ഒരു ഐഡിയ വന്നു കഴിഞ്ഞാൽ അവര് ഒരു മിനിമം 10 കോൺസെപ്റ്റ് എങ്കിലും അതിനു വേണ്ടി ഡെവലപ്പ് ചെയ്യും. ആ പ്രോഡക്റ്റ് എങ്ങനെ നിർമ്മിക്കാമെന്നുള്ള 10 രീതികൾ അവര് ഉണ്ടാകും. നമ്മൾ പറയണേ നമ്മുടെ കയ്യിൽ ഒരു പേനയുണ്ട് അല്ലെ, നിങ്ങളുടെ കയ്യിൽ ഇപ്പൊ ഉള്ള പേന നോക്കൂ, നിങ്ങൾ എന്നിട്ട് തിങ്ക് ചെയ്യുക ഈ പേന എങ്ങനെ നിർമ്മിക്കാം. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ വരും എങ്ങനെയാണ്, അതിന് വേണമെങ്കിൽ സ്റ്റീൽ ബോഡിയാവാം, ഫൈബർ ബോഡിയാവാം, അല്ലെങ്കിൽ അലൂമിനിയം ബോഡിയാവാം, അതിൻ്റെ നിബ് ഇങ്ങനെയാവാം, അതിൻ്റെ റീഫില്ലർ ഇങ്ങനെയാവാം, അതിൻ്റെ ക്യാപ്പ് ഇങ്ങനെയാവാം, അതിൻ്റെ വണ്ണം ഇങ്ങനെയാവാം, അതിൻ്റെ നീളം ഇങ്ങനെയാവാം അല്ലേ. നിങ്ങൾ ചിന്തിക്കുന്നത് തന്നെ എത്ര കോൺസെപ്റ്റുകളാണ് വരുന്നത്. ഇത് ഓരോന്നും പേനയാണ് അല്ലേ, സ്റ്റീൽ ബോഡിയുള്ള ഒരു പേന, ഫൈബർ ബോഡിയുള്ള പേന, അലൂമിനിയം ബോഡിയുള്ള പേന അല്ലേ, ഷാർപ്പ് നിബ്ബുള്ള പേന, ബ്രോഡ് നിബ്ബുള്ള പേന അല്ലേ. അപ്പോൾ പലതരം കോൺസെപ്റ്റുകൾ ഈ കോൺസെപ്റ്റ്. അപ്പോൾ ആപ്പിൾ എന്ത് ചെയ്യും, ഒരു പ്രോഡക്റ്റ് വന്നാൽ അതിൻ്റെ മിനിമം 10 കോൺസെപ്റ്റ് എങ്കിലും ഡെവലപ്പ് ചെയ്യും, വ്യത്യസ്ത രീതിയിലുള്ള 10 പ്രോഡക്റ്റുകൾ. പിന്നെ എന്ത് ചെയ്യും, അത് ബ്രെയിൻ സ്റ്റോം ചെയ്യും. എഞ്ചിനീയർമാർ തിങ്ക് ടാങ്കേഴ്സ് ഒക്കെ ഇരുന്ന് എന്ത് ചെയ്യും, ഇത് ബ്രെയിൻ സ്റ്റോം ചെയ്ത് അവരെന്ത് ചെയ്യും, ഈ 10 കോൺസെപ്റ്റിനെ 3 കോൺസെപ്റ്റായിട്ട് ചുരുക്കും, ഏറ്റവും ബെസ്റ്റായിട്ടുള്ള 3 കോൺസെപ്റ്റ്. പിന്നെയും എന്ത് ചെയ്യും, ഈ 3 കോൺസെപ്റ്റ് എടുത്ത് അനലൈസ് ചെയ്ത് റിസർച്ച് ചെയ്ത് അതിനെ ഒരു കോൺസെപ്റ്റിലേക്ക് ചുരുക്കും. ഈ കോൺസെപ്റ്റാണ് എന്ത് ഫൈനൽ പ്രോഡക്റ്റ് ആയിട്ട് വരിക. അതായത് നമുക്കൊരു ആശയം ഉണ്ടായാൽ എടുത്ത് ചാടി ആദ്യത്തെ പ്രോഡക്റ്റ് അല്ല വരിക, എന്താണ് അതിൻ്റെ വ്യത്യസ്തമായ മോഡലുകൾ, കോൺസെപ്റ്റുകൾ ഡെവലപ്പ് ചെയ്യണം അല്ലേ. ഈ കോൺസെപ്റ്റ് ഡെവലപ്മെൻ്റ് ആണ് ഐഡിയേഷൻ കഴിഞ്ഞതായിട്ട് അടുത്തതായിട്ട് നമ്മൾ ചെയ്യുക. അപ്പോൾ ആപ്പിൾ ചെയ്യുന്നതാണ് 10 കോൺസെപ്റ്റ്സ് ഡെവലപ്പ് ചെയ്യും, പിന്നെ അതിൽ നിന്ന് 3 തിരഞ്ഞെടുക്കും, ആ 3 നിന്ന് വീണ്ടും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള 1 തിരഞ്ഞെടുത്തിട്ടാണ് മാനുഫാക്ചറിങ്ങിലേക്ക് അല്ലെങ്കിൽ അത് അടുത്ത സ്റ്റേജിലേക്ക് പോകുന്നത്. ഒന്ന് തിങ്ക് ചെയ്യൂ, നമ്മളിപ്പോൾ പ്രോബ്ലം കണ്ടെത്തി, ആ പ്രോബ്ലം പരിഹരിക്കാനായിട്ടുള്ള ആശയങ്ങൾ കണ്ടെത്തി, ആ ആശയങ്ങൾ വലിഡേറ്റ് ചെയ്തു, വലിഡേറ്റ് ചെയ്ത് അതിൽ നിന്ന് മികച്ച ഒരാശയത്തെ തിരഞ്ഞെടുത്തു, ആ മികച്ച ആശയത്തിൽ നിന്ന് കോൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്തു അല്ലേ, പലവിധ കോൺസെപ്റ്റുകൾ ഡെവലപ്പ് ചെയ്തു, അതിൽ നിന്ന് ഏറ്റവും മികച്ച ഒരു കോൺസെപ്റ്റ് നമ്മൾ സെലക്ട് ചെയ്തു, ഈ കോൺസെപ്റ്റാണ് ഇനി എന്താവാൻ പോകുന്നത്, നമ്മുടെ ഉൽപ്പന്നമാവാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ 80 IC ചെയ്തു കഴിഞ്ഞു, 2 ഐഡിയേറ്റ് ചെയ്തു കഴിഞ്ഞു, 3 സ്റ്റേജിലേക്ക് നമ്മൾ വരികയാണ്. എന്താണ്, നമ്മൾ പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കാൻ പോകുന്നു, ഇതിൻ്റെ ഒരു മോഡൽ. ഇപ്പോൾ നമ്മൾ പ്രശ്നം കണ്ടെത്തി, ആശയം വന്നു, ആശയത്തിൽ നിന്ന് കോൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്തു, ഇനി ആ കോൺസെപ്റ്റ് വെച്ചിട്ട് എന്ത് ചെയ്യാണ്, അതിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ്, അതിൻ്റെ ഒരു മോഡൽ. നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഒരു റഫ് മോഡൽ, അതിൻ്റെ ഡിസൈൻ, അതിനെയാണ് പ്രോട്ടോടൈപ്പിംഗ് എന്ന് നമ്മൾ പറയുന്നത്. ചിലപ്പോൾ നിങ്ങളിത് ചെയ്തിട്ടുണ്ടാവും, പലപ്പോഴും ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞ സ്റ്റേജുകൾ കടന്നിട്ടായിരിക്കില്ല ചിലപ്പോൾ നിങ്ങളിത് ചെയ്തിട്ടുണ്ടാവുക. നമുക്കൊരാശയം കിട്ടി എടുത്തു ചാടി നമ്മൾ നേരെ പ്രോട്ടോടൈപ്പ്, ഈ ആശയത്ത് വലിഡേറ്റ് ചെയ്തിട്ട് പോലും ഉണ്ടാവില്ല പ്രോട്ടോടൈപ്പിലേക്ക്. പക്ഷേ ഒരു സീരിയസ് ബിസിനസ്സിലേക്ക് വരുമ്പോൾ, ഒരു ഡിസൈൻ തിങ്കിങ് പ്രോസസ്സിലേക്ക് വരുമ്പോൾ, നമ്മൾ ഈ സ്റ്റെപ്പുകളിലൂടെ കടന്നു വന്നാൽ മാത്രമേ അത് വിജയിക്കുന്ന ഒരു ബിസിനസ്സായിട്ട് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കൂ. അപ്പോൾ പ്രോട്ടോടൈപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ ഓർക്കും ചിലപ്പോൾ ഒരു ഫിസിക്കൽ പ്രോഡക്റ്റ് ഉണ്ടാക്കിയാണ് പ്രോട്ടോടൈപ്പിംഗ് അല്ല, നമ്മുടെ കോൺസെപ്റ്റ്, നമ്മുടെ മനസ്സിൽ ഒരു ആശയം വന്ന ആശയത്തിൻ്റെ ഒരു കോൺസെപ്റ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, അതിൻ്റെ ഒരു രൂപരേഖ ആയിക്കഴിഞ്ഞാൽ, പേപ്പറിൽ നമ്മൾ വരക്കുകയാണ് അല്ലേ. ഞാനൊരു മിക്സർ ഗ്രൈൻഡർ നിർമ്മിക്കാൻ പോകുന്നു, ഈ മിക്സർ ഗ്രൈൻഡറിൻ്റെ രൂപം അതെങ്ങനെയായിരിക്കണം, അതിൻ്റെ ഫിസിക്കൽ ഡിസൈൻ, അതിൻ്റെ ഇൻഡസ്ട്രിയൽ ഡിസൈൻ ഇന്നതായിരിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള എഞ്ചിനീയറിംഗ് ഡിസൈൻ അല്ലെ, അതിൻ്റെ മദർ ബോർഡ് അത്തരം കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ എന്താണ് ഉള്ളിലുള്ള അസംബിൾസ് ഇതൊക്കെ ആയിരിക്കണം എന്ന് ഞാൻ എൻ്റെ പേപ്പറിൽ വരച്ചെടുത്താൽ, ആ വര പോലും, അതിനെ പോലും നമുക്ക് എന്ത് വിളിക്കാം, പ്രോട്ടോടൈപ്പാണ്. ഇറ്റ് ഈസ് ദ ഫസ്റ്റ് പ്രോട്ടോടൈപ്പ് ഓഫ് ദ പ്രോഡക്റ്റ്. അപ്പോൾ നമ്മൾക്ക് കോൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്ത ഇതിനെന്ത് ചെയ്യുക, പേപ്പറിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഒരു ഒരു സീരീസ് ഓഫ് പ്രോട്ടോടൈപ്പുകളാണ് ഈ വരുന്നത്, സീരീസ് ഓഫ് പ്രോട്ടോടൈപ്പ്, ഒറ്റ പ്രോട്ടോടൈപ്പ് അല്ല. നമ്മൾ നേരെ ചാടി ഒരു പ്രോഡക്റ്റ്, ഞാൻ എൻ്റെ മനസ്സിലൊരു ഉൽപ്പന്നമുണ്ട്, ആ ഉൽപ്പന്നത്തിൻ്റെ കളിമൺ രൂപം ഇതാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഫൈബർ രൂപം ഇതാണ്, ഇതിൻ്റെ 3D ഞാൻ എടുക്കുകയാണ്, അത് മാത്രമല്ല പ്രോട്ടോടൈപ്പ്. പ്രോട്ടോടൈപ്പ് എന്ത് ചെയ്യണം, യു സ്റ്റാർട്ട് ഫ്രം ദ പേപ്പർ,
ആ വൈറ്റ് പേപ്പറിൽ നിന്ന് ആരംഭിക്കട്ടെ, നിങ്ങളുടെ ഡിസൈൻ അതിലേക്ക് വരട്ടെ, അതാണ് നിങ്ങളുടെ ഫസ്റ്റ് പ്രോട്ടോടൈപ്പ്. ഞാൻ അപ്പൊ എന്ത് ചെയ്യണം, ഞാനൊരു റോബോട്ടിനെ നിർമ്മിക്കാൻ പോവുകയാണെങ്കിൽ ആ റോബോട്ടിന്റെ ആദ്യത്തെ രൂപം ഞാൻ പേപ്പറിൽ വരക്കുന്നത് തൊട്ട് അതിന്റെ പ്രോട്ടോടൈപ്പാണ്. അതിന്റെ ഓരോ ഭാഗങ്ങൾ ഞാൻ എടുക്കുന്നു, അത് ഡിസൈൻ ചെയ്യുന്നു, അത് ഞാൻ വരക്കുന്നു, ഉണ്ടാക്കുന്നു, ഇതെല്ലാം പ്രോട്ടോടൈപ്പിംഗ് ആണ്. ടോട്ടൽ പ്രോഡക്റ്റ് മാത്രമല്ല, ഈച്ച് ആൻഡ് എവറി പാർട്ട് ഓഫ് ദ പ്രോഡക്റ്റ്, അതിൻ്റെ മോഡൽ അല്ലെങ്കിൽ അതിൻ്റെ ഇനീഷ്യൽ രൂപം എന്ന് പറയുന്നത് പ്രോട്ടോടൈപ്പിംഗ് ആണ്. അപ്പോൾ മൂന്ന് ഇമ്പോർട്ടൻ്റ് സ്റ്റേജുകൾ നമ്മൾ കടന്നു, എംബഡൈസ് ചെയ്തു, കോൺസെപ്ച്വലൈസ് ചെയ്തു, പിന്നെ മൂന്നാമത്തെ സ്റ്റെപ്പ് പ്രോട്ടോടൈപ്പിംഗിലേക്ക് ഞാൻ വന്നു. പ്രോട്ടോടൈപ്പ് ഞാൻ നിർമ്മിച്ചിട്ടുണ്ട്. എന്താണ്, ഐ കമ്മിങ് ടു ദ പ്രോഡക്റ്റ്. ഞാൻ പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കി. ഇനി ഈ പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പ്രോട്ടോടൈപ്പ് വർക്ക് ചെയ്യുന്ന ഇന്നത്തെ ദിവസം ഞാൻ ചെയ്യുന്നു, ഞാൻ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ഫാക്ടറി ഉണ്ടാക്കി ഇത് മാനുഫാക്ചറിങ് തുടങ്ങുകയാണോ? അല്ല. പ്രോഡക്റ്റിന്റെ പ്രോട്ടിംഗ് ഒരു വനിതയ്ക്ക് ഈ വീൽ ചെയർ കൊടുത്തു, അവരുടെ വീട്ടിൽ ഉപയോഗിക്കാനായിട്ട് വീൽ ചെയർ കൊടുത്തു. എന്നിട്ട് ഇവരെന്ത് ചെയ്തു, ഇവരുടെ ഒരു എഞ്ചിനീയറെ ഈ വനിതയുടെ ഒപ്പം താമസിക്കാനായിട്ട് അയച്ചു. അപ്പോൾ ഈ എഞ്ചിനീയർ എന്ത് ചെയ്യുന്നു, ഈ എഞ്ചിനീയർ ഈ ഈ വീൽ ചെയർ ഉപയോഗിക്കുന്ന വ്യക്തിയുടെ കൂടെ ആ വീട്ടിൽ താമസിക്കുന്നു. ആ എഞ്ചിനീയർ എന്ത് ചെയ്യാണ്, ഈ ഇവരെ നിരീക്ഷിക്കുകയാണ്. എന്റെ ചോദ്യം അതാണ്, തിങ്കിങ് മാറാനാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ നിങ്ങൾ ഡിസൈൻ എന്തിനാണ് ആവശ്യമായുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെലവഴിക്കുക എന്നുള്ള എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്.